ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഒരു നിമിഷം. ഹരേ കൃഷ്ണ. ഇപ്പോൾ ഇന്ന് അധ്യായം 5, 13 മുതലുള്ള ശ്ലോകങ്ങളാണ് പഠിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ഭാഗത്തിൽ എങ്ങനെയാണ് ആത്മജ്ഞാനം നേടിയതിനു ശേഷം ആ ഭക്തൻ ശരീരത്തോട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നില്ല, പിന്നെ ശരീരവും താനും വ്യത്യസ്തനാണ് എന്ന് മനസ്സിലാക്കുന്നു. എങ്ങനെയാണോ ഒരു താമരയില വെള്ളത്തിൽ നനയാതെ കിടക്കുന്നത്, അതുപോലെ ഭൗതികമായ ശരീരത്തിനുള്ളിലാണെങ്കിലും ത്രിഗുണങ്ങൾ ശരീരത്തെ ബാധിക്കുന്നുണ്ടെങ്കിലും ജീവാത്മാവ് താൻ വ്യത്യസ്തനാണ് എന്ന് മനസ്സിലാക്കി ആ ശരീരം ചെയ്യുന്ന കർമ്മങ്ങളിൽ ഒന്നിലും ആസക്തനാകാതെ കർമ്മത്തിന്റെ ഫലങ്ങളൊന്നും ബാധിക്കാതെ കൃഷ്ണാവബോധത്തിൽ നിലകൊള്ളുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ആത്മജ്ഞാനത്തോടുകൂടി ആ ഭക്തൻ നിലകൊള്ളുമ്പോൾ 13ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് എന്താണ്? അങ്ങനെയുള്ള 12ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, അങ്ങനെയുള്ള ഭക്തന് പരമമായ ശാന്തി നേടാൻ സാധിക്കും. താൻ ഭൗതിക ശരീരമോ ഇന്ദ്രിയങ്ങളോ അല്ലെന്ന് മനസ്സിലാക്കുന്ന ഒരാൾ അവയുടെ സംതൃപ്തിയെ കുറിച്ച് ചിന്തിക്കുന്നില്ല. ആരുടെ സംതൃപ്തിയെ കുറിച്ച്? ശരീരത്തിന്റെയോ ഇന്ദ്രിയങ്ങളുടെയോ സന്തോഷത്തെ കുറിച്ച്, അവയുടെ സംതൃപ്തിയെ കുറിച്ച് ചിന്തിക്കുന്നില്ല. നമ്മളിപ്പോൾ ശരീരത്തെ കുറിച്ചാണ് ചിന്തിക്കുന്നത്. ശരീരത്തിന് വേണ്ടുന്ന, അവയ്ക്ക് ഇഷ്ടമുള്ള ആഹാര പദാർത്ഥങ്ങൾ നൽകുന്നു, ഇഷ്ടമുള്ള വസ്ത്രങ്ങൾ നൽകുന്നു, ഇഷ്ടമുള്ള പോലെ പ്രവർത്തിക്കുന്നു. ശരീരത്തിന് ബുദ്ധിമുട്ട് ആകുന്ന ഒന്നും തന്നെ ചെയ്യാൻ നമ്മൾ ആഗ്രഹിക്കുന്നില്ല. കാരണം ശരീരവും ഇന്ദ്രിയവുമാണ് നമ്മളുടേതാണ് എന്നുള്ള ഉടമസ്ഥാവകാശ ബോധം നമ്മുടെ ഉള്ളിലുണ്ട്. വാസ്തവത്തിൽ ഇവയെല്ലാം തന്നെ ഭഗവാന്റേതാണ്, ഭഗവാന് വേണ്ടി സമർപ്പിക്കേണ്ടതാണ് എന്നുള്ള ചിന്തയാണ് ആത്മജ്ഞാനം ലഭിക്കുന്ന ഒരാൾക്കുണ്ടാകുന്നത്. അങ്ങനെ ശരീരമോ ഇന്ദ്രിയങ്ങളോ അല്ല താൻ വ്യത്യസ്തനാണ് എന്ന് മനസ്സിലാക്കുന്ന ഒരാൾ ശരീരത്തിനെ കുറിച്ച്, അതിന്റെ സന്തോഷത്തെ കുറിച്ച് ചിന്തിക്കുന്നില്ല. ഭൗതിക പ്രതിഭാസങ്ങളിൽ തനിക്ക് നേരിട്ടുള്ള നിയന്ത്രണമില്ല എന്ന് അദ്ദേഹം വിലമതിക്കുന്നു. അതിനാൽ അവയോടുള്ള അടുപ്പം ഉപയോഗശൂന്യമാണ്. അതായത് ശരീരവും അതിനോട് അനുബന്ധിച്ചുള്ള മറ്റെല്ലാ കാര്യങ്ങളെ കുറിച്ചും നമ്മൾ വേവലാതിപ്പെടുക, ആൻസൈറ്റി, നമുക്ക് ടെൻഷൻ, ഇതെല്ലാം ഉണ്ടായിട്ട് കാര്യം എന്താണ്? കാരണം നമ്മൾ എന്തെല്ലാം പ്ലാൻ ചെയ്താലും എല്ലാം പ്രകൃതി എന്താണോ നിശ്ചയിച്ചിരിക്കുന്നത് അതുപോലെ മാത്രമേ വരികയുള്ളൂ. ഭഗവാന്റെ ഇച്ഛയാണ് ഫൈനലായിട്ട് ഉണ്ടാകുന്നത്. അപ്പോൾ നമ്മളുടെ ചിന്തകൾക്കും നമ്മുടെ പ്ലാനിങ്ങിനും ഒന്നും തന്നെ ഭഗവാൻ അനുമതി നൽകിയില്ലെങ്കിൽ അതിന് വാല്യൂ ഉണ്ടാകുന്നില്ല. എല്ലാം തന്നെ ഭൗതിക പ്രതിഭാസങ്ങൾ ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് നടക്കുമ്പോൾ നമുക്ക് നേരിട്ടുള്ള നിയന്ത്രണം ഒന്നിനോടും ഉണ്ടാകുന്നില്ല എന്ന് നമ്മൾ മനസ്സിലാക്കി അതനുസരിച്ച് മുന്നോട്ട് നീങ്ങുക. അതുകൊണ്ട് ശാരീരികമായിട്ടുള്ള അടുപ്പം, ആസക്തി, എന്തിനോടുമുള്ള ആസക്തി, അത് ഉപയോഗശൂന്യമാണ് എന്ന്. ലൗകികമായ ഇന്ദ്രിയ സംതൃപ്തിയിലേക്ക് എത്താൻ കഴിയാതെ ആനന്ദമയമായ കൃഷ്ണാവബോധത്തിൽ ഭഗവാനെ സേവിക്കുന്ന തിരക്കിലാണ് അദ്ദേഹം. ആര്? ആത്മജ്ഞാനം ലഭിച്ച ഒരു ഭക്തൻ. അങ്ങനെ പരമാത്മാവിന് കീഴടങ്ങുക, ഭക്തിപൂർവം അവന്റെ ബോധം, മനസ്സ്, ബുദ്ധി, വിശ്വാസം, അഭയം എല്ലാം തന്നെ പരമാത്മാവിൽ ഉറപ്പിക്കുന്നു. അങ്ങനെ പൂർണ്ണമായ അറിവിലൂടെ ഒരാൾക്ക് സംശയങ്ങളിൽ നിന്ന് പൂർണ്ണമായ ശുദ്ധി ലഭിക്കുന്നു, മുക്തി നേടുന്നു. അതാണ് അടുത്ത സെഷനിൽ നമ്മൾ പഠിക്കുന്നത്. സർവകർമാണി മനസാ സന്യസ്വാസ്തേ സുഖം വശി നവദ്വാരേ പുരേ ദേഹി നൈവ കുർവന്ന കാരയൻ. അപ്പോൾ ഇവിടെ പറയുന്നത് സർവകർമാണി മനസാ സന്യസ്യാസ്തേ സുഖം വശി എന്ന് പറയുന്നു. ശരീരസ്ഥനായ ആത്മാവ്, അതായത് ആത്മാവ് തന്റെ സ്വരൂപസ്ഥിതിയെ കുറിച്ച് മനസ്സിലാക്കി കഴിഞ്ഞാൽ ശരീരത്തിനുള്ളിലാണെങ്കിൽ കൂടെ തന്റെ പ്രകൃതത്തെ നിയന്ത്രിച്ച് സർവകർമ്മങ്ങളെയും മനസ്സാ പരിത്യജിച്ചുകൊണ്ട് 9 വാതിലുകളുള്ള പുരത്തിൽ, അതായത് ഭൗതിക ശരീരത്തിൽ സുഖമായി വാഴുന്നു. ഒന്നും ചെയ്യുന്നില്ല, ചെയ്യിക്കുന്നതുമില്ല. വാസ്തവത്തിൽ ആത്മാവ് കർമ്മങ്ങളൊന്നും തന്നെ ചെയ്യുന്നില്ല.
ശരീരത്തെ കൊണ്ട് കർമ്മങ്ങൾ ചെയ്യിക്കാൻ ആത്മാവിന് കഴിയുകയുമില്ല. എങ്കിലും നമ്മൾ ശരീരബോധത്തിലാക്കപ്പെടുമ്പോൾ, ശരീരവുമായിട്ട് താതാത്മ്യം പ്രാപിച്ച് ഞാൻ ഈ ശരീരമാണ് എന്നുള്ള അവബോധത്തിലേക്ക് നമ്മൾ മാറ്റപ്പെടുമ്പോൾ നമ്മൾ അങ്ങനെ വിചാരിക്കുന്നു, ഞാനാണ് ഈ ശരീരത്തെ കൊണ്ട് പ്രവർത്തനങ്ങളെല്ലാം ചെയ്യിക്കുന്നത്, ഈ ശരീരത്തിന്റെ ഉടമസ്ഥൻ ഞാനാണ്, ശരീരം ചെയ്യുന്ന കർമ്മത്തിന്റെ എല്ലാം കർത്താവ് ഞാനാണ്. അങ്ങനെയെല്ലാം നമ്മൾ ചിന്തിക്കുന്നു. വാസ്തവത്തിൽ ശരീരം അല്ലെങ്കിൽ ആത്മാവ് ശരീരത്തെ കൊണ്ട് കർമ്മങ്ങളൊന്നും ചെയ്യിക്കുന്നില്ല. ശരീരം ചെയ്യുന്ന കർമ്മങ്ങളൊന്നും തന്നെ ആത്മാവിനെ ബാധിക്കുന്നുമില്ല. ആ ഒരവസ്ഥയിലേക്ക് എത്തുന്നതാണ് ആ ആത്മജ്ഞാനം ലഭിച്ച ജീവാത്മാവിന്റെ അവസ്ഥയാണ് ഇവിടെ പറയുന്നത്. ശരീരസ്ഥനായ ആത്മാവ് ശരീരത്തിനുള്ളിലാണ് എങ്കിലും തന്റെ പ്രകൃതത്തെ നിയന്ത്രിക്കുന്നു. അതായത് വാസ്തവത്തിൽ ഭൗതിക പ്രപഞ്ചത്തിലേക്ക് വന്ന ജീവാത്മാവിന് ഭൗതികമായിട്ടുള്ള ഒരുപാട് ആഗ്രഹങ്ങളാണ് ഉണ്ടാകുന്നത്. അത് നിറവേറ്റാനാണ് ഈ ശരീരം. പക്ഷേ തന്റെ ആ പ്രകൃതത്തെ എല്ലാം നിയന്ത്രിച്ച് സർവകർമ്മങ്ങളെയും മനസാ പരിത്യജിക്കുന്നു. ശരീരം ചെയ്യുന്ന ഒരു കർമ്മവും താനാണ് ചെയ്യുന്നത് എന്നുള്ള ഉടമസ്ഥാവകാശ ബോധം മുഴുവനും ഒഴിവാക്കി, ശരീരവും താനും തമ്മിലുള്ള വ്യത്യാസത്തെ മനസ്സിലാക്കി, 9 വാതിലുകളുള്ള പുരത്തിൽ, അതായത് ഈ ശരീരത്തിനുള്ളിൽ ഒരു അറ്റാച്ച്മെന്റും ഇല്ലാതെ, ശരീരവുമായിട്ട് ഒരു ബന്ധവും സ്ഥാപിക്കാതെ പൂർണ്ണമായിട്ടും സ്വതന്ത്രനായിട്ട് വാഴുന്നു. എങ്ങനെ സ്വതന്ത്രനാകുന്നു? അവബോധം പരിശുദ്ധമാകുന്നു. ശരീരബോധത്തിൽ നിന്ന് അവബോധം ആത്മബോധത്തിലേക്ക് ഉയരുകയാണ് ചെയ്യുന്നത്. അങ്ങനെ താൻ ആത്മാവാണ് എന്നുള്ള ബോധത്തിൽ ശരീരവുമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും, ശരീരവുമായിട്ടുള്ള എല്ലാ താതാത്മ്യങ്ങളും ഉപേക്ഷിച്ച് സ്വതന്ത്രനായിട്ട് സുഖമായിട്ട് വാഴുന്നു എന്നാണ്. ഒന്നും ചെയ്യുന്നില്ല, ഒന്നും ചെയ്യിക്കുന്നതുമില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ പ്രഭുപാദ പറയുന്നത്, ജ്ഞാനമുള്ള ഒരാൾ ഭൗതിക പ്രകൃതിയെ ലൗകിക പ്രവർത്തനങ്ങളുടെ കാരണമായിട്ട് കാണുന്നു. അങ്ങനെ ആത്മജ്ഞാനം ലഭിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തി എങ്ങനെയാണ് പ്രകൃതിയാണ് എല്ലാ കർമ്മങ്ങളും ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കുന്നു. നേരെ മറിച്ച് ശരീരസ്ഥനായ ഒരാൾ എങ്ങനെയാണ് കാണുന്നത്? 3-ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ പറയുന്നു, പ്രകൃതേ ക്രിയമാണാനി ഗുണൈ കർമാണി സർവശഃ അഹങ്കാര വിമൂഢാത്മാ കർത്താഹം ഇതി മന്യതേ. ശരീരബോധസ്ഥനായ ഒരാൾ വിചാരിക്കുന്നത് താനാണ് എല്ലാ കർമ്മങ്ങളും ചെയ്യുന്നത് എന്ന്. നേരെ മറിച്ച് ആത്മബോധസ്ഥനായ ഒരാൾ വിചാരിക്കുന്നത്, അയാൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, പ്രകൃതിയാണ് എല്ലാ കർമ്മങ്ങൾക്കും കാരണം, ഗുണങ്ങളാണ് എല്ലാ കർമ്മങ്ങൾക്കും കാരണം, താനല്ല എന്നുള്ള സത്യസ്ഥിതിയിലേക്ക് ആ വ്യക്തി ചെന്നെത്തുന്നു. അങ്ങനെ ജീവസത്ത ഭഗവാന്റെ താഴ്ന്ന ചൈതന്യമായ ദ്രവ്യവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ, അതായത് ഭഗവാന്റെ ഏറ്റവും താഴ്ന്ന ചൈതന്യം എന്ന് പറഞ്ഞാൽ ബഹിരംഗ ശക്തിയായിട്ടുള്ള ഭൗതിക പ്രകൃതിയുമായിട്ട് ജീവാത്മാവ് താതാത്മ്യം പ്രാപിക്കുമ്പോൾ, അതായത് തന്റെ ശരീരവുമായിട്ട് ജീവാത്മാവ് താതാത്മ്യം പ്രാപിക്കുമ്പോൾ ഭഗവാന്റെ ഉയർന്ന ചൈതന്യം അജ്ഞാനമാണ്, അജ്ഞാനത്തിലേക്ക് മാറ്റപ്പെടുന്നു. നമ്മൾ ജീവാത്മാക്കൾ ഭഗവാന്റെ ഉയർന്ന ചൈതന്യമാണെങ്കിലും ശ്രേഷ്ഠമായ ശക്തിയാണെങ്കിലും ദ്രവ്യവുമായിട്ട് പ്രകൃതിയുമായിട്ട് താതാത്മ്യം പ്രാപിക്കുന്നതോടുകൂടി നമ്മൾ അജ്ഞാനത്തിലേക്ക് മാറ്റപ്പെടുന്നു. അതാണ് ആത്മാവിന്റെ ദുഃഖങ്ങൾക്കെല്ലാം കാരണം. ശരീരവുമായിട്ട് താതാത്മ്യം പ്രാപിക്കുന്നത് കൊണ്ട് ശരീരത്തിനുണ്ടാകുന്ന സുഖദുഃഖങ്ങൾ തന്റേതാണ് എന്നുള്ള താതാത്മ്യത്തിലേക്ക് ജീവാത്മാവ് മാറ്റപ്പെടുന്നു. അതാണ് എല്ലാ ദുഃഖങ്ങൾക്കും കാരണം ശരീരം ജഡവസ്തുവായതുകൊണ്ട് അതിന് ഇതൊന്നും ഫീലിംഗ് ഒന്നും ഉണ്ടാകുന്നില്ല. എന്നാൽ ആത്മാവ് ചൈതന്യമുള്ള ഒരു സത്തയായതുകൊണ്ട് ആത്മാവിനാണ് ഈ ഫീലിങ്സ് എല്ലാം ഉണ്ടാകുന്നത് എന്ന്. ശരീരവും അതിന്റെ പ്രവർത്തനങ്ങളും ഉപയോഗിച്ച് സ്വയം തിരിച്ചറിയുക. അപ്പോൾ നമുക്കുള്ള നിർദ്ദേശമാണ് ശരീരം എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് സ്വയം തിരിച്ചറിയുക. ശരീരം അല്ല, നമ്മളും വ്യത്യസ്തരാണ് എന്ന് മനസ്സിലാക്കുക. ഈ അജ്ഞതയാൽ വ്യവസ്ഥിതനായ ആത്മാവ് കഷ്ടപ്പെടുന്നു. അങ്ങനെ ശരീരവും അതിന്റെ പ്രവർത്തനങ്ങളും എല്ലാം താനാണ് എന്ന് മനസ്സിലാക്കി ആത്മാവ് കഷ്ടപ്പെടുകയാണ്. അപ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ സ്വയം മനസ്സിലാക്കാൻ ശ്രമിക്കണം. ശരീരമാണ് കർമ്മങ്ങളെല്ലാം ചെയ്യുന്നത്,
ഗുണങ്ങളാണ് കർമ്മങ്ങൾ ചെയ്യിക്കുന്നത്, ഞാനല്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. ജീവസത്ത യജമാനനല്ല. ആത്മാവ് ശരീരത്തിന്റെ പ്രവർത്തനങ്ങളുടെയും പ്രതികരണങ്ങളുടെയും ഉടമസ്ഥനോ നിയന്ത്രകനോ അല്ല. നിലനിൽപ്പിനായുള്ള പോരാട്ടത്തിൽ അവൻ ഭൗതിക സമുദ്രത്തിന്റെ തിരമാലകളിലേക്ക് വലിച്ചെറിയപ്പെടുന്നു. ജീവജാലങ്ങളെ കുഴപ്പങ്ങളിൽ നിന്ന് രക്ഷിക്കാനുള്ള മികച്ച പരിഹാരം അതീന്ദ്രിയമായ കൃഷ്ണാവബോധത്താൽ ജലത്തിൽ നിന്ന് പുറത്തു കടക്കുക. അങ്ങനെ ആത്മാവ് വാസ്തവത്തിൽ ശരീരം ചെയ്യുന്ന ഒരു പ്രവർത്തനത്തിന്റെയും ഒരു കർമ്മത്തിന്റെയും ഉടമസ്ഥനോ അല്ല. അതിനെ ശരീരത്തെ നിയന്ത്രിക്കാനുള്ള കഴിവും ആത്മാവിനില്ല. എല്ലാം ഗുണങ്ങളാണ് ചെയ്യുന്നത്. എങ്കിലും ആത്മാവ് ശരീരബോധത്തിലാക്കപ്പെടുന്നതോടുകൂടി ആ വ്യാമോഹത്തിൽപ്പെട്ട് എല്ലാം ഞാൻ തന്നെയാണ് എന്നുള്ള അവബോധത്തിൽ ആ ഭൗതികമായിട്ടുള്ള ഭവസാഗരത്തിൽപ്പെട്ട് ഉഴലുകയാണ് എന്നാണ് പ്രഭുപാദ പറയുന്നത്. അപ്പോൾ അതിനുള്ള ഒരേ ഒരു വഴി കൃഷ്ണാവബോധം എന്നാണ് പറയുന്നത്. അങ്ങനെ 9 പുരങ്ങളുള്ള നവദ്വാരേ പുരേ ദേഹി, 9 പുരങ്ങളുള്ള 9 ദ്വാരങ്ങളുള്ള പുരത്തിൽ. അപ്പോൾ ഈ ശരീരത്തിന് 9 ദ്വാരങ്ങളുണ്ട്. അതായത് ജീവസത്തയുടെ ശരീരാന്തർഭാഗത്ത് വാഴുന്ന ഭഗവാൻ പ്രപഞ്ചത്തിലെ സർവ്വജീവജാലങ്ങളുടെയും നിയന്താവാണ്. ശരീരത്തിന് 9 വാതിലുകളുണ്ട്. 2 കണ്ണുകൾ, 2 നാസാദ്വാരങ്ങൾ, 2 ചെവികൾ, വായു, ഗുദം, ഉൽപാദനേന്ദ്രിയങ്ങൾ എന്നിങ്ങനെ ബദ്ധാവസ്ഥയിൽ ജീവൻ താനും ശരീരവും ഒന്നാണ് എന്ന് കരുതുന്നു. എന്നാൽ തന്നിലുള്ള ഭഗവാനോട് താതാത്മ്യം പ്രാപിക്കാൻ കഴിഞ്ഞാൽ ശരീരസ്ഥനായിരിക്കുമ്പോൾ തന്നെ ഭഗവാനോളം സ്വാതന്ത്ര്യം നേടാം എന്ന് പ്രഭുപാദ പറയുന്നു. അപ്പോൾ എപ്പോൾ ശരീരവുമായിട്ടുള്ള താതാത്മ്യം ഉപേക്ഷിച്ച് നമ്മൾ ഭഗവാനുമായിട്ട് ബന്ധപ്പെടാൻ ശ്രമിക്കുന്നു, ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട് തന്റെ ഒരേ ഒരു ബന്ധു ഭഗവാനാണ് എന്ന് മനസ്സിലാക്കുന്നുവോ, ആ സമയത്ത് ജീവാത്മാവ് ആ ശരീരബന്ധത്തിൽ നിന്ന് മുക്തനാകുന്നു. അങ്ങനെ ശരീരത്തിനുള്ളിൽ വാഴുകയാണെങ്കിലും സ്വതന്ത്രനായിട്ട് തീരുകയാണ് ചെയ്യുന്നത്. നാദത്തേ കസ്യചിത് പാപം ന ചൈവ സുകൃതം വിഭുഃ അജ്ഞാനേനാവൃതം ജ്ഞാനം തേന മുഹ്യന്തി ജന്തവഃ. അപ്പോൾ അതിനു മുന്നേ ഇത് 15ാമത്തെ ശ്ലോകമാണ്. 14ാമത്തെ ശ്ലോകത്തിൽ അടുത്ത 3 ശ്ലോകങ്ങളിൽ അടുത്ത 2 ശ്ലോകങ്ങളിൽ പറയുന്നത് കർമ്മം ചെയ്യുന്നതിന്റെ ഉടമസ്ഥൻ ആരാണ്, എങ്ങനെയാണ് ശരീരം കർമ്മം ചെയ്യുന്നത്. അപ്പോൾ ശരീരബോധത്തിൽ ജീവാത്മാവ് താനാണ് കർത്താവ് എന്ന് വിചാരിക്കുന്നു. വാസ്തവത്തിൽ എന്താണ് സംഭവിക്കുന്നത്? അപ്പോൾ 14ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നു, ന കർത്തൃത്വം ന കർമാണി ലോകസ്യ സൃജതി പ്രഭു. ജീവാത്മാവിനെ ഇവിടെ പ്രഭു എന്ന് വിളിക്കുന്നു. കാരണം ശരീരത്തിന്റെ ഉടമസ്ഥനാണ് ജീവാത്മാവ്, അതുകൊണ്ട് പ്രഭുവാണ്. പക്ഷേ എങ്കിലും ന കർത്തൃത്വം, ആ ജീവാത്മാവിന് ശരീരം ചെയ്യുന്ന കർമ്മത്തിന്റെ കർത്തൃത്വം ഇല്ല, ഉടമസ്ഥാവകാശം ഇല്ല. പിന്നെയോ ന കർമാണി, ശരീരത്തെ കൊണ്ട് കർമ്മങ്ങൾ ചെയ്യിക്കുന്നതും ജീവാത്മാവല്ല. പിന്നെയോ ന കർമ്മഫല സംയോഗം, ആ കർമ്മത്തിന്റെ ഫലങ്ങൾ ജീവാത്മാവ് അനുഭവിക്കുന്നുമില്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. ശരീരം ചെയ്യുന്ന ഒരു കർമ്മത്തിന്റെയും ഫലം ജീവാത്മാവ് അനുഭവിക്കുന്നുമില്ല. പിന്നെയോ സ്വഭാവസ്തു പ്രവർത്തതേ, ത്രിഗുണങ്ങളാണ് ഇതിന് പുറകിലുള്ള കാരണങ്ങളെല്ലാം. അപ്പോൾ ഈ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നത് വാസ്തവത്തിൽ ത്രിഗുണങ്ങളാണ്, എല്ലാ പ്രകൃതിയാണ് എല്ലാത്തിനും കാരണക്കാരൻ. അപ്പോൾ ജീവാത്മാവോ, ജീവാത്മാവിന്റെ അവസ്ഥ എന്താണ്? വാസ്തവത്തിൽ ജീവാത്മാവ് ഇവിടെ വ്യാമോഹിതനായി, ത്രിഗുണങ്ങൾക്ക് അടിമപ്പെട്ട് വ്യാമോഹിതനായി, എല്ലാം ഞാനാണ്, പ്രകൃതേ ക്രിയമാണാനി ഗുണൈകർമാണി സർവശഃ അഹങ്കാര വിമൂഢാത്മാ കർത്താഹം ഇതി മന്യതേ. ആ അവസ്ഥയിലാണ്. വാസ്തവത്തിൽ കർമ്മങ്ങളെല്ലാം ചെയ്യിക്കുന്നത് ഗുണങ്ങളാണ്, പക്ഷേ ജീവാത്മാവ് താനാണ് ചെയ്യുന്നത് എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഭഗവാൻ ഇവിടെ പറയുന്നു, ന കർത്തൃത്വം ന കർമാണി ലോകസ്യ സൃജതി പ്രഭു. ഭൗതിക പ്രപഞ്ചത്തിലേക്ക് വന്നിരിക്കുന്ന ജീവാത്മാവിന് ശരീരം ചെയ്യുന്ന ഒരു കർമ്മത്തിലും ഉടമസ്ഥാവകാശം ഇല്ല. പിന്നെയോ കർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നുമില്ല. പിന്നെയോ കർമ്മഫലങ്ങൾ ജീവാത്മാവ് അനുഭവിക്കുന്നുമില്ല എന്നാണ് ഇവിടെ പറയുന്നത്. പക്ഷെ വാസ്തവത്തിൽ എന്ത് സംഭവിക്കുന്നു? ശരീരം ചെയ്യുന്ന
എന്തുകൊണ്ടാണ് ജീവാത്മാവ് പക്ഷെ ആ കർമ്മഫലങ്ങളെല്ലാം താൻ അനുഭവിക്കുന്നു എന്ന് വിചാരിക്കുന്നത്? ശരീരവുമായിട്ട് താതാത്മ്യം പ്രാപിക്കുന്നത് കൊണ്ട്. ശരീരസ്ഥനായ ആത്മാവ് തന്റെ ശരീരമാകുന്ന പുരത്തിന്റെ ഉടമസ്ഥൻ കർമ്മങ്ങൾ ഉണ്ടാക്കുന്നില്ല, കർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നില്ല, കർമ്മഫലങ്ങൾ ഉണ്ടാക്കുന്നുമില്ല. പ്രകൃതിയിലെ ത്രിഗുണങ്ങളാണ് ഇവയ്ക്കെല്ലാം കാരണം. അപ്പോൾ ഒരു ഉടമസ്ഥൻ, ശരീരത്തിന്റെ ഉടമസ്ഥനാണ് ജീവാത്മാവ്, പക്ഷെ കർമ്മങ്ങളുടെ എല്ലാം കാരണക്കാരൻ ത്രിഗുണങ്ങളാണ്. ഇനി അടുത്തതായിട്ട് 15ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നു, സർവേശ്വരൻ ആരുടെയും പുണ്യപാപങ്ങളെ സ്വീകരിക്കുന്നില്ല. അപ്പോൾ അവിടെ ശരീരത്തിനുള്ളിൽ പരമാത്മാവും വസിക്കുന്നുണ്ട്. ആ പരമാത്മാവ് എന്ത് ചെയ്യുന്നു? ഭഗവാൻ പറയുന്നു, ശരീരം കർമ്മങ്ങൾ ഉണ്ടാക്കുന്നു, കർമ്മഫലങ്ങൾ ഉണ്ടാക്കുന്നുണ്ടെങ്കിലും പരമാത്മാവ് ഇതുമായിട്ട് ഒന്നുമായിട്ടും താതാത്മ്യം പ്രാപിക്കുന്നില്ല. യഥാർത്ഥ ജ്ഞാനത്തെ മൂടിയിരിക്കുന്ന അജ്ഞാനം കാരണമാണ് ജീവജാലങ്ങൾ വ്യാമോഹിതരാകുന്നത്. വാസ്തവത്തിൽ ശരീരത്തിനുള്ളിൽ ജീവാത്മാവും പരമാത്മാവും രണ്ടുപേരും ഇരിക്കുന്നുണ്ടെങ്കിലും ഭഗവാനെ ശരീരം ചെയ്യുന്ന പുണ്യപാപ കർമ്മങ്ങൾ ഒന്നും തന്നെ ബാധിക്കുന്നില്ല. എന്നാൽ ജീവാത്മാവിനെ എങ്ങനെ അതെല്ലാം ബാധിക്കുന്നു? കാരണം അജ്ഞാനം മൂലം എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ പരമാത്മാവിനെ വിഭു എന്ന് വിളിച്ചിരിക്കുന്നു, ജീവാത്മാവിനെ പ്രഭു എന്ന് വിളിച്ചിരിക്കുന്നു. കാരണം ജീവാത്മാവ് താനിരിക്കുന്ന ശരീരത്തിന്റെ മാത്രം ഉടമസ്ഥനാണ്. എന്നാൽ ഭഗവാൻ വിഭു എന്ന് പറയുമ്പോൾ ടോട്ടൽ മുഴുവൻ പ്രകൃതിയുടെയും എല്ലാത്തിന്റെയും ഉടമസ്ഥനായതുകൊണ്ട് പരമാത്മാവ് വിഭുവാണ്, സർവജ്ഞനാണ്. എന്നാൽ അണു പരമാണുവാണ് ജീവാത്മാവ്. ഭൗതിക പ്രകൃതി പരമാത്മാവിന്റെ കീഴിൽ പ്രവർത്തിക്കുന്നതിനാൽ അവൻ എല്ലാ കർമ്മങ്ങളുടെയും ആത്യന്തിക നിർവഹണവും കാരണവുമാണ് എന്ന് വിചാരിക്കുന്നു. പരമാത്മാവിന്റെ കീഴിൽ പ്രവർത്തിക്കുന്നത് കൊണ്ട് പ്രകൃതിയാണ് എല്ലാ കർമ്മത്തിന്റെയും ആത്യന്തിക നിർവഹണവും കാരണവും. അതുകൊണ്ട് ഭൗതിക ലോകത്തിലെ എല്ലാ നല്ലതും ചീത്തയുമായ കാര്യങ്ങൾക്കും ഉത്തരവാദി ഭഗവാനാണോ? അതാണ് ഇവിടെ ചോദിക്കുന്നത്. ഭഗവാന്റെ നിയന്ത്രണത്തിലാണ് പ്രകൃതി. അപ്പോൾ പ്രകൃതിയിൽ എന്തെല്ലാം സംഭവിക്കുന്നുണ്ടോ അതിനെല്ലാം ഉത്തരവാദി പരമാത്മാവാണോ ഭഗവാനാണോ? അല്ല. കാരണം സൂക്ഷ്മമായ സ്വതന്ത്ര ജീവജാലങ്ങളുടെ ആഗ്രഹങ്ങൾ മാത്രമേ ഭഗവാൻ അനുവദിക്കൂ. അവൻ അനുവാദകനും സാക്ഷിയുമാണ് എന്ന് പറയുന്നു. ഉപദൃഷ്ട അനുമന്താച്ച ഭർത്ത ഭോക്ത മഹേശ്വര, അതാണ് പരമാത്മാവ്. പരമാത്മാവ് നമ്മുടെ ശരീരത്തിനുള്ളിൽ ഇരുന്നു കൊണ്ട് ജീവാത്മാവിന്റെ ആഗ്രഹങ്ങൾക്കെല്ലാം അനുമതി നൽകുന്നു. അങ്ങനെ വരുമ്പോൾ ആ ശരീരം ചെയ്യുന്ന ഒരു കർമ്മത്തിന്റെയും ഫലം ഭഗവാൻ അനുഭവിക്കേണ്ട ആവശ്യം വരുന്നില്ല. കാരണം ജീവാത്മാവിന്റെ ആഗ്രഹങ്ങളാണ് ജീവാത്മാവിന്റെ ബന്ധനത്തിന് കാരണമായിട്ട് മാറുന്നത്. ആഗ്രഹിക്കുന്നത് ആത്മാവാണ്. അതിനാൽ എല്ലാ നല്ലതും ചീത്തയുമായ എല്ലാ പ്രതികരണങ്ങൾക്കും ജീവാത്മാവ് ഉത്തരവാദിയാണ്. ഭഗവാൻ ആരോടും പക്ഷപാതമില്ലാത്തവനാണ്. എന്നിരുന്നാലും ഒരാൾ കൃഷ്ണനെ ആഗ്രഹിക്കുമ്പോൾ ഭഗവാൻ പ്രത്യേകം ശ്രദ്ധിക്കുകയും അവനെ പ്രാപിക്കുകയും നിത്യമായി സന്തോഷിക്കുകയും ചെയ്യുന്ന വിധത്തിൽ ആഗ്രഹിക്കാൻ ഒരാളെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളാണ് നമ്മുടെ ഉള്ളിലുള്ളത് എന്നുണ്ടെങ്കിൽ, നമ്മുടെ ഇന്ദ്രിയ സുഖഭോഗത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ആഗ്രഹിക്കുന്നത് എന്നുണ്ടെങ്കിൽ, ഭഗവാൻ നമ്മുടെ യോഗ്യതയ്ക്കനുസരിച്ച് നമ്മുടെ ആഗ്രഹങ്ങൾക്ക് നിറവേറാനുള്ള അനുമതി നൽകുന്നു. എന്നാൽ നമ്മൾ കൃഷ്ണാവബോധത്തിലേക്ക് ഉയരാൻ ആഗ്രഹിക്കുന്നു, ഭഗവാനെ പ്രാപിക്കാൻ ആഗ്രഹിക്കുന്നു എന്നുണ്ടെങ്കിൽ ഭഗവാൻ പ്രത്യേകമായിട്ട് ആ ഓരോ വ്യക്തിക്കും പ്രത്യേകമായിട്ടുള്ള വഴി കാണിച്ചു കൊടുക്കുകയും അവരെ ആ തലത്തിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നു. അങ്ങനെ അതിനുള്ള പ്രോത്സാഹനം ഭഗവാനിൽ നിന്ന് ഉണ്ടാകും എന്നാണ് ഇവിടെ പ്രഭുപാദ പറയുന്നത്. അപ്പോൾ ഇവിടെ ജീവാത്മാവും പരമാത്മാവും തമ്മിലുള്ള വ്യത്യാസം കൊടുത്തിരിക്കുന്നു. ആത്മാവും പരമാത്മാവും ശാശ്വതരാണ്. എന്നാൽ ആത്മാവ് സച്ചിദാനന്ദമാണെങ്കിൽ കൂടെ മായയാൽ മൂടപ്പെട്ടാൽ കഷ്ടം അനുഭവിക്കുന്നു. അതായത് ഭൗതിക പ്രകൃതിയിലേക്ക് വന്നു കഴിഞ്ഞാൽ, ശരീരബോധത്തിലേക്ക് ആക്കപ്പെടുമ്പോൾ ജീവാത്മാവ് കഷ്ടങ്ങൾ അനുഭവപ്പെടുന്നു. എന്നാൽ പരമാത്മാവും ഭൗതിക പ്രകൃതിയിലേക്ക് വരുന്നുണ്ടെങ്കിലും അദ്ദേഹം സദാസമയവും സച്ചിദാനന്ദ വിഗ്രഹമായിട്ട് തന്നെ നിലകൊള്ളുന്നു. ആനന്ദ സ്വരൂപനാണ്, 3 ഗുണങ്ങൾക്കും അതീതനുമാണ്.
ആത്മാവിന് താനിരിക്കുന്ന ശരീരത്തെ കുറിച്ചുള്ള അറിവ് മാത്രമേയുള്ളൂ. എന്നാൽ പരമാത്മാവ് എല്ലാ ശരീരത്തെ കുറിച്ചും അറിയുന്നു. ആത്മാവ് അണുവാണ്, പരമാത്മാവ് വിഭുവാണ്. ആത്മാവിന് ആഗ്രഹിക്കുന്നതിന് ചെറിയ സ്വാതന്ത്ര്യമുണ്ടെങ്കിലും ആഗ്രഹങ്ങൾ നിറവേറ്റാൻ പരമാത്മാവിനെ ആശ്രയിച്ചിരിക്കുന്നു. എന്നാൽ പരമാത്മാവ് സ്വരാട്ടാണ്, അദ്ദേഹത്തിന് സമ്പൂർണ്ണ സ്വാതന്ത്ര്യമുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഭൗതിക പ്രകൃതിയിൽ ജീവാത്മാവിന്റെ ആഗ്രഹങ്ങൾ ഭഗവാൻ എങ്ങനെ നിറവേറ്റുന്നു? അപ്പോൾ നമുക്ക് ഒരു പ്രത്യേകമായ ശരീരം ലഭിക്കാനുള്ള കാരണം നമ്മുടെ മുൻ ജന്മത്തിലെ കർമ്മങ്ങൾ, അതിന്റെ ഫലം അനുഭവിക്കാൻ വേണ്ടി പ്രത്യേകമായ ശരീരം, അതുകൂടാതെ നമ്മുടെ ആഗ്രഹങ്ങൾ. നമ്മൾ ഓരോ ശരീരത്തിലും പലതരത്തിൽ പല വിധത്തിൽ മനുഷ്യ ശരീരം ലഭിച്ചു കഴിഞ്ഞാൽ നമുക്ക് 100,000 ആഗ്രഹങ്ങളാണ് ഉണ്ടാക്കുക. ആ എല്ലാ ആഗ്രഹങ്ങളും ഒരു ശരീരത്തിൽ തന്നെ നിറവേറിക്കൊള്ളണമെന്നില്ല. അപ്പോൾ ആഗ്രഹങ്ങൾ ബാക്കിയാകുന്നു. പിന്നെ നമ്മുടെ കർമ്മഫലം അനുഭവിക്കാനുള്ള പ്രത്യേക ശരീരവും ലഭിക്കുമ്പോൾ നമ്മുടെ ആഗ്രഹങ്ങൾ സാധിപ്പിക്കാൻ ഭഗവാൻ എന്താണ് ചെയ്യുന്നത്? ആത്മാവിന്റെ കർമ്മഫലം അനുസരിച്ച് ആത്മാവിന് ഏതെല്ലാം ആഗ്രഹങ്ങൾ അനുഭവിക്കാനുള്ള യോഗ്യതയുണ്ടോ അതിനനുസരിച്ച് ഭഗവാൻ പരമാത്മാവ് നമ്മുടെ ആഗ്രഹങ്ങൾക്ക് അനുമതി നൽകുന്നു. എന്തിന്? ആഗ്രഹങ്ങൾ അനുഭവിക്കാനുള്ള അനുമതി നൽകുന്നു. അപ്പോൾ ജീവാത്മാവ് ആഗ്രഹിക്കുന്നു, പരമാത്മാവായിട്ടുള്ള ഭഗവാൻ ആ ആഗ്രഹങ്ങളെ അനുഭവിക്കാനുള്ള അനുമതി നൽകുമ്പോൾ പിന്നീട് ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങൾ ആ ഭഗവാന്റെ അനുമതി ലഭിച്ചു കഴിഞ്ഞാൽ ശരീരത്തെ കൊണ്ട് പ്രത്യേകമായി പ്രവർത്തിപ്പിച്ച് ആ ജീവാത്മാവിന്റെ ആഗ്രഹങ്ങളെ സാധിപ്പിക്കുന്നു. അപ്പോൾ ശരീരബോധത്തിലായിട്ടുള്ള ജീവാത്മാവ് ശരീരം ഈ ആഗ്രഹങ്ങളെല്ലാം ഇന്ദ്രിയങ്ങൾ വഴി അനുഭവിക്കുമ്പോൾ താനാണ് എല്ലാം അനുഭവിക്കുന്നത് എന്ന് ചിന്തിക്കുന്നു ജീവാത്മാവ്. അങ്ങനെയാണ് നമ്മൾ സന്തോഷം, സുഖം ഇതെല്ലാം അനുഭവിക്കുന്നത്. വാസ്തവത്തിൽ ശരീരമാണ് കർമ്മങ്ങൾ ചെയ്യുന്നത്, ഇന്ദ്രിയങ്ങളാണ് സുഖദുഃഖങ്ങൾ അനുഭവിക്കുന്നത്. പക്ഷേ നമ്മൾ ഫീലിങ്സ് ആർക്കാണ് ഉണ്ടാകുന്നത്? ജീവാത്മാവിന്. കാരണം ജീവാത്മാവ് ശരീരബോധത്തിലാണ്, മിഥ്യാ അഹങ്കാരം. പരമാത്മാവ് അനുമതി നൽകുന്നവൻ എന്ന നിലയിൽ പ്രവർത്തികൾക്ക് ഉത്തരവാദിയല്ല. എന്നാൽ ആത്മാവ് അവൻ ആഗ്രഹങ്ങൾക്ക് തുടക്കം ഇടുന്നത് പോലെയാണ്. ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങൾ ജീവാത്മാവിന്റെ ആഗ്രഹങ്ങൾ നിറവേറ്റുന്നതിൽ ഭഗവാന്റെ ഏജന്റുകളാണ്. ഇതാണ് ശരിയായിട്ടുള്ള ജ്ഞാനം എന്നിവിടെ പറയുന്നു. ഇത് തന്നെയാണ് 13-ാമത്തെ അധ്യായത്തിലും ഭഗവാൻ വീണ്ടും ഇലാബറേറ്റ് ആയിട്ട് വിസ്തരിച്ച് ഭഗവാൻ പറയുന്നത്. അതായത് ആത്മാവ് കർമ്മങ്ങൾ ഒന്നും ഉണ്ടാക്കുന്നില്ല, കർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നില്ല, കർമ്മത്തിന്റെ ഫലങ്ങളും ഉണ്ടാക്കുന്നില്ല. പക്ഷേ ശരീരബോധത്തിലേക്ക് ആക്കപ്പെടുമ്പോൾ ശരീരം കർമ്മങ്ങൾ ചെയ്യുന്നു, ഗുണങ്ങളുടെ നിർദ്ദേശപ്രകാരം ശരീരം കർമ്മങ്ങൾ ചെയ്യുന്നു. ഇന്ദ്രിയങ്ങൾ ആ കർമ്മത്തിന്റെ ഫലം സുഖദുഃഖങ്ങളായിട്ട് അനുഭവിക്കുന്നു. ഇന്ദ്രിയങ്ങൾക്കാണ് ഫീലിങ്സ് ഉണ്ടാകുന്നത്. പക്ഷേ എങ്കിലും ശരീരബോധത്തിലേക്ക് ആക്കപ്പെട്ടിട്ടുള്ള, അജ്ഞാനത്തിലാക്കപ്പെട്ടിട്ടുള്ള ജീവാത്മാവ് താൻ ഇതെല്ലാം അനുഭവിക്കുന്നു എന്നുള്ള ഫീലിങ്സിലാണ് ജീവാത്മാവ് ഉള്ളത്. അങ്ങനെയാണ് ഭഗവാൻ ജീവാത്മാവിന്റെ ആഗ്രഹങ്ങളെ സാധിപ്പിച്ചു തരുന്നത്. പക്ഷെ ഇതെല്ലാം തന്നെ അജ്ഞാനം മൂലമാണ്. ഇതാണ് ശരിയായിട്ടുള്ള, ഈ അറിവാണ് ശരിയായിട്ടുള്ള ജ്ഞാനം എന്നിവിടെ പറയുന്നു. ഇത് ആത്മജ്ഞാനത്തിലേക്ക് ഉയരുമ്പോൾ ആ വ്യക്തിക്ക് ശരിയായിട്ടുള്ള അറിവുണ്ടാകുന്നു. ഞാനല്ല കർമ്മങ്ങൾ ചെയ്യുന്നത്, ശരീരമാണ് ഇതിനെല്ലാത്തിനും കാരണം എന്ന് വ്യത്യാസത്തോടുകൂടി അറിയാനുള്ള ആ ഒരു ജ്ഞാനം ആ വ്യക്തിക്ക് ഉണ്ടാകുന്നു. ഇത് തികഞ്ഞ അറിവിന്റെ അവസ്ഥയിലേക്ക് നയിക്കുന്നു. ഒരാൾ സന്തോഷവും സമാധാനവും കൈവരിക്കുന്നു. അങ്ങനെ നമുക്ക് ആ ശരീരത്തിന്റെ സുഖദുഃഖങ്ങളിൽ നിന്ന് അകന്നു നിൽക്കാൻ സാധിച്ചാൽ, ജീവാത്മാവിന് അകന്നു നിൽക്കാൻ സാധിച്ചാൽ സമാധാനവും സന്തോഷവും കൈവരുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ പ്രഭുപാദ പറയുന്നു, ജീവാത്മാവിന് ആഗ്രഹങ്ങൾ ഒരു സൂക്ഷ്മ രൂപത്തിലുള്ള ബന്ധനമാണ്.
ഭഗവാൻ അവന്റെ ആഗ്രഹങ്ങൾ അർഹതയ്ക്കനുസരിച്ച് നിവർത്തിച്ചു കൊടുക്കുന്നു. ജീവാത്മാവിന് പല വിധത്തിലുള്ള ആഗ്രഹങ്ങൾ ഉണ്ടാകും. ഇപ്പോൾ എനിക്ക് ഈ ജന്മത്തിൽ ഒരു ഡോക്ടറാകാനുള്ള ആഗ്രഹങ്ങൾ ഉണ്ടായേക്കാം. പക്ഷേ എനിക്ക് ഈ ജന്മത്തിൽ അത് അനുഭവിക്കാനുള്ള യോഗ്യതയുണ്ടോ എന്ന് നോക്കിയിട്ട് മാത്രമേ ഭഗവാൻ അനുമതി നൽകുന്നുള്ളൂ. എന്റെ കർമ്മഫലങ്ങൾ എന്നെ എന്തെല്ലാമാണോ കഷ്ടദുഃഖങ്ങൾ സുഖദുഃഖങ്ങൾ അനുഭവിക്കാൻ എനിക്ക് ബാക്കിയുള്ളത്, അതിന്റെ ഇടയിൽ എനിക്ക് ഡോക്ടറാകാനുള്ള യോഗ്യതയുണ്ടോ? ഉണ്ടെങ്കിൽ മാത്രമേ എനിക്കതിന് ഭഗവാൻ അനുമതി നൽകുന്നുള്ളൂ. ഇല്ലെങ്കിൽ എന്റെ സുഖ ദുഃഖങ്ങൾ വേറെയാണ്, എന്റെ കർമ്മഫലം എനിക്ക് അനുഭവിക്കാനുള്ളത് വേറെയാണ് എന്നുണ്ടെങ്കിൽ എനിക്ക് ആ ആഗ്രഹം സാധിപ്പിച്ച് ഭഗവാൻ തരുന്നില്ല. അപ്പോൾ ആഗ്രഹങ്ങൾ മൂലം, പക്ഷേ ആ ആഗ്രഹം നിറവേറാതെ അങ്ങനെ നിലനിൽക്കുന്നു. ഈ ജന്മം എനിക്ക് കഴിയുമ്പോൾ പിന്നെ ഏതെങ്കിലും ജന്മത്തിൽ ഈ ആഗ്രഹം സഫലീകരിക്കാൻ ഞാൻ വീണ്ടും ജനിക്കേണ്ടതായിട്ട് വരികയാണ് ചെയ്യുന്നത്. അങ്ങനെ ജീവാത്മാവിന് നമ്മുടെ ആഗ്രഹങ്ങൾ നമുക്ക് സൂക്ഷ്മ ബന്ധനമായിട്ട് തീരുന്നു. നമ്മൾ എത്രമാത്രം പല വിധത്തിൽ പലതരത്തിലുള്ള ആഗ്രഹങ്ങൾ മനസ്സിൽ ഉണ്ടാക്കുന്നുവോ, പിന്നീട് ഈ ആഗ്രഹങ്ങളെ നിറവേറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ ജനിക്കേണ്ടതായിട്ട് വരികയാണ്. അപ്പോൾ ആഗ്രഹമാണ് ജീവാത്മാവിന് പല പല ശരീരങ്ങൾ നൽകുന്നത് എന്ന്. മനുഷ്യൻ ഇച്ഛിക്കുന്നു, ദൈവം കൽപ്പിക്കുന്നു. ജീവാത്മാവ് അതിനാൽ ആഗ്രഹ നിവൃത്തി വരുത്തുന്നതിൽ തികച്ചും ശക്തനല്ല. ജീവാത്മാവ് പൂർണ്ണമായിട്ടും ഭഗവാനെ ഡിപ്പെൻഡ് ചെയ്താണ് നിൽക്കുന്നത്, തന്റെ ആഗ്രഹ പൂർത്തീകരണത്തിനായിക്കൊണ്ട്. ജീവാത്മാവിന് ഒരിക്കലും തന്റെ ഇച്ഛപ്രകാരം ശരീരത്തെ കൊണ്ട് പ്രവർത്തിപ്പിക്കാനുള്ള കഴിവില്ല. ജീവാത്മാവിന് ആഗ്രഹിക്കാൻ മാത്രമേ കഴിയുള്ളൂ. തന്റെ ആഗ്രഹത്തെ നിറവേറ്റുന്നത് ഭഗവാനാണ് എന്നാണ് ഈ ശ്ലോകത്തിലൂടെ ഭഗവാൻ പറയുന്നത്. ഭഗവാന് എല്ലാ ആഗ്രഹങ്ങളും പൂർത്തീകരിക്കാനുള്ള കഴിവുണ്ടെന്ന് മാത്രമല്ല, നിഷ്പക്ഷനായതുകൊണ്ട് അദ്ദേഹം സൂക്ഷ്മങ്ങളും സ്വതന്ത്രങ്ങളുമായ ജീവജാലങ്ങളുടെ ആഗ്രഹങ്ങളിൽ ഒരിക്കലും ഇടപെടാറുമില്ല. എന്നാലോ നേരെ മറിച്ച് ഒരാൾ കൃഷ്ണനെ ആഗ്രഹിക്കുകയാണെങ്കിൽ ഭഗവാൻ നേരിട്ട് ഇടപെടുന്നു. ആ വ്യക്തിയുടെ ആഗ്രഹത്തെ സഫലീകരിക്കാൻ ഏതാണോ ആ വ്യക്തിക്ക് യോജിച്ചത് ആ മാർഗത്തിലേക്ക് ഭഗവാൻ ആ വ്യക്തിയെ നയിക്കുന്നു. അത് ഭഗവാൻ സ്വയം ചെയ്യുന്നു എന്നാണ് ഇവിടെ പ്രഭുപാദ പറയുന്നത്. അങ്ങനെ എങ്ങനെയാണ് ഇവിടെ വിഭുവും വിഭുവായിട്ടുള്ള പരമാത്മാവ്, പ്രഭുവായിട്ടുള്ള ശരീരത്തിന് ഉടമസ്ഥനായിട്ടുള്ള ജീവാത്മാവ്, കൂടാതെ ഈ കർമ്മങ്ങളെല്ലാം ചെയ്യിക്കുന്ന ഗുണങ്ങൾ, പ്രകൃതി. അപ്പോൾ 3 കർത്താക്കളാണ് ഉള്ളത്. ഒന്ന് ഭൗതിക പ്രകൃതി, ആദ്യത്തേത് ജീവാത്മാവ് ആഗ്രഹിക്കുന്നു, കർമ്മം ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നു, കർമ്മഫലം അനുഭവിക്കാൻ ആഗ്രഹിക്കുന്നു. രണ്ടാമത് ആ ജീവാത്മാവിന്റെ ആഗ്രഹത്തെ അനുമതി നൽകുന്ന പരമാത്മാവ്. മൂന്നാമതായിട്ട് ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങൾ. 3 കർത്താക്കളാണ് ഉള്ളത് എന്നാണ് പറയുന്നത്. ജ്ഞാനേന തൂ തദജ്ഞാനം യേഷാം നാശിതമാത്മനഃ തേഷാം ആദിത്യവജ്ഞാനം പ്രകാശയതി തത്പരം. അജ്ഞാനത്തെ നശിപ്പിക്കുന്ന ജ്ഞാനം കൊണ്ട് ഒരാൾ പ്രകാശിതനാകുമ്പോൾ, അതായത് അജ്ഞാനം എന്നുള്ളത് താൻ ഈ ശരീരമാണ് എന്നുള്ള അവബോധം, അതാണ് അജ്ഞാനം. ആ അജ്ഞാനത്തെ നശിപ്പിക്കുന്ന ജ്ഞാനം, ഞാൻ ശരീരമല്ല ആത്മാവാണ്, ശരീരമാണ് കർമ്മങ്ങൾ ചെയ്യുന്നത്, പക്ഷെ ഇതൊന്നും എന്നെ ബാധിക്കുന്നില്ല എന്നുള്ള ജ്ഞാനത്തിലേക്ക് എപ്പോൾ ജീവാത്മാവ് പ്രവേശിക്കുന്നുവോ, അങ്ങനെയുള്ള ജ്ഞാനം കൊണ്ട് ഒരാൾ പ്രകാശിതനാകുമ്പോൾ, അതായത് പൂർണ്ണമായിട്ടും സ്വതന്ത്രനാകുമ്പോൾ, പകൽ സമയത്ത് സൂര്യൻ എല്ലാം പ്രകാശിപ്പിക്കുന്നത് പോലെ അയാളുടെ ജ്ഞാനം എല്ലാം വെളിപ്പെടുത്തുന്നു. അപ്പോൾ ആ ആധ്യാത്മിക ജ്ഞാനത്തിലേക്ക് ഒരാൾ ഉയരണം. ഞാൻ ശരീരമല്ല ആത്മാവാണ്, ആ ശരീരബോധത്തിൽ ഉള്ളത് കൊണ്ടാണ് താൻ ഇങ്ങനെ ബന്ധനത്തിലാക്കപ്പെടുന്നത് എന്നുള്ള അറിവ് നമ്മളെ പ്രകാശത്തിലേക്ക്, അതായത് ആത്മീയ ജ്ഞാനത്തിലേക്ക് നമ്മളെ ഉയർത്തുന്നു എന്നാണ് പറയുന്നത്. അതീന്ദ്രിയമായ അജ്ഞാനം നമ്മളെ പ്രബുദ്ധരാക്കുന്നു, എല്ലാ വിഭ്രാന്തികളും ഇല്ലാതാക്കുന്നു. കാരണം ഗുണങ്ങൾ നമ്മളെ വിഭ്രാന്തിയിലേക്ക്, മോഹത്തിലേക്ക്, വ്യാമോഹത്തിലേക്കാണ് നയിക്കുന്നത്. ഗുണങ്ങൾ നമ്മൾ ശരീരബോധത്തിലായിരിക്കുമ്പോൾ. പക്ഷേ നമ്മൾ എപ്പോൾ താൻ ശരീരമല്ല എന്നുള്ള അറിവുണ്ടാകുന്നുവോ, അപ്പോൾ ഈ വ്യാമോഹത്തിൽ നിന്ന് നമ്മൾ മുക്തരാകുന്നു. അതീന്ദ്രിയമായ അറിവ്
അതീന്ദ്രിയ ജ്ഞാനത്തെ പ്രകാശിപ്പിക്കുന്നു. പകൽ സമയത്ത് സൂര്യൻ എല്ലാത്തിനെയും പ്രകാശിപ്പിക്കുന്നത് പോലെ ഒരാൾ കൃഷ്ണനിൽ കീഴടങ്ങുമ്പോൾ നേടിയെടുക്കുന്നു, നമ്മളിലെ എല്ലാ വിഭ്രാന്തിയും നീക്കം ചെയ്യുന്നു. അപ്പോൾ ശരിയായ അറിവിന്റെ 2 ഭാഗങ്ങൾ, നാം ശരീരമല്ല ആത്മാവാണ് എന്നറിയുക. പിന്നീട് നമുക്ക് ഒരിക്കലും ഭഗവാനാകാൻ കഴിയില്ല, എന്നാൽ ഭഗവാനിൽ നിന്ന് ശാശ്വതമായി വ്യത്യസ്തരാണ് എന്ന് അറിയാനായിട്ട് നമ്മൾ ശ്രമിക്കണം. അതായത് നമ്മൾ ഒരിക്കലും പ്രഭു അല്ല, വിഭു അല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ വെറും ശരീരത്തിന്റെ ഉടമസ്ഥർ മാത്രമാണ്. നമ്മൾ വെറും അണുവാണ്, പരമാണുവാണ്. എന്നാൽ ഭഗവാൻ വിഭുവാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ 2 അറിവാണുള്ളത്. ശരീരമല്ല ആത്മാവാണ് നമ്മൾ, പക്ഷെ നമ്മൾ ഭഗവാനിൽ നിന്ന് വ്യത്യസ്തരാണ് എന്നുള്ള അറിവും. പിന്നെ ശരീരബോധത്തിലാക്കുമ്പോൾ നമ്മൾക്ക് ഉണ്ടാകുന്ന ആശയക്കുഴപ്പങ്ങൾ എന്തൊക്കെയാണ്? അതും 2 വിധത്തിലുണ്ട്. ഒന്ന്, ദ്രവ്യവുമായിട്ട് സ്വയം തിരിച്ചറിയുക, നമ്മൾ ശരീരമാണ് എന്നുള്ള ബോധം. അതാണ് ഒന്നാമത്തെ അജ്ഞാനം. രണ്ടാമത്, നമ്മൾ സ്വയം ഭഗവാനായി കരുതുന്നു, എല്ലാത്തിന്റെയും ഉടമസ്ഥൻ ഞാനാണ് എന്ന് നമ്മൾ ചിന്തിക്കുന്നു. വാസ്തവത്തിൽ എല്ലാം ഭഗവാന്റെ ഉടമസ്ഥതയിലുള്ളതാണ്. പക്ഷെ നമ്മൾ ശരീരബോധത്തിൽ ഇതെല്ലാം എന്റേതാണ് എന്നുള്ള ആശയക്കുഴപ്പത്തിൽ, അങ്ങനെയുള്ള 2 ആശയക്കുഴപ്പമാണ് ഒരാൾക്കുണ്ടാകുന്നത്. എന്നാൽ ഭഗവാനിൽ നിന്ന് സ്വയം ഭഗവാനായി കരുതുക, അതാണ് അജ്ഞാനത്തിന്റെ അവസാനത്തെ കെണി. പിന്നെ അപ്പോൾ ഇതിൽ നിന്ന് മുക്തരാകാൻ എന്ത് ചെയ്യണം? ഒരാൾ വിശ്വസ്തനായ ഒരു ആത്മീയ ഗുരുവിനെ തേടണം യഥാർത്ഥ അറിവ് ലഭിക്കാൻ. അത്തരം വിശ്വസ്തനായ ഒരു ആത്മീയ ഗുരു താൻ ഭഗവാനാണ് എന്ന് ഒരിക്കലും അവകാശപ്പെടുന്നില്ല. എന്നിരുന്നാലും ഭഗവാനെ കുറിച്ചുള്ള അറിവ് ഉള്ളതിനാൽ അദ്ദേഹം സാധാരണയായി ഭഗവാന് എല്ലാ ബഹുമാനവും നൽകുന്നു. അപ്പോൾ അങ്ങനെയുള്ള ഒരു ആത്മീയ ഗുരുവിനെ കണ്ടുപിടിച്ച് നമ്മൾ ശരിയായിട്ടുള്ള ജ്ഞാനം അറിയാനായിട്ട് പരിശ്രമിക്കണം എന്നാണ് ഭഗവാൻ പറയുന്നത്. അങ്ങനെയുള്ള ആത്മീയ ഗുരുവിൽ നിന്ന് ജ്ഞാനം സമ്പാദിച്ച് ഭഗവാന് ശരണാഗതനാകുക. അപ്പോൾ അങ്ങനെയാണ് ആത്മജ്ഞാനം ലഭിച്ച ഒരു വ്യക്തി ഭഗവാന് ശരണാഗതരാകുന്നത്. തദ്ബുദ്ധയസ്തദാത്മാനസ്തന്നിഷ്ഠാ തത്പരായണാഃ ഗച്ഛന്ത്യ പുനരാവൃത്തിം ജ്ഞാനനിർധൂത കൽമഷാഃ. ബുദ്ധിയും മനസ്സും വിശ്വാസവും ആശ്രയവും എല്ലാം പരമ്പൊരുളിൽ ഉറപ്പിച്ചു നിർത്തുമ്പോൾ പരിപൂർണ ജ്ഞാനത്താൽ സംശയങ്ങൾ ഒഴിഞ്ഞ് മുക്തിമാർഗത്തിൽ മുന്നേറുന്നു. അങ്ങനെ ഞാൻ ഭഗവാനല്ല, ഭഗവാന്റെ അംശമാണ്, ഭഗവാന്റെ സേവകനാണ്, എന്നാൽ ഈ ശരീരവുമല്ല എന്നുള്ള ആ പരമമായ ജ്ഞാനത്തിലേക്ക് ഉയർന്നു കഴിയുമ്പോൾ എന്ത് സംഭവിക്കുന്നു? അജ്ഞാനം നീങ്ങി ജ്ഞാനത്തിന്റെ പ്രകാശത്താൽ മുക്തിമാർഗത്തിലേക്ക് എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. ഭഗവത്ഗീത മുഴുവനും കേന്ദ്രീകരിച്ചിരിക്കുന്നത് കൃഷ്ണനാണ് പരമപുരുഷൻ എന്ന പ്രഖ്യാപനത്തെ ചുറ്റിപ്പറ്റിയാണ്. പരതത്വം എന്നാൽ സർവോത്കൃഷ്ടമായ സത്യം. അതിനെ തത്വദർശികൾ ബ്രഹ്മം, പരമാത്മാവ്, ഭഗവാൻ എന്നീ പേരുകളാൽ മനസ്സിലാക്കുന്നു. കൃഷ്ണാവബോധമുള്ള ഒരു വ്യക്തി എങ്ങനെ മോക്ഷത്തിന്റെ പാതയിൽ സ്ഥിരമായി മുന്നേറുന്നു? ഒരാൾ മനസ്സും വിശ്വാസവും ആശ്രയവും എല്ലാം കൃഷ്ണനിൽ ഉറപ്പിച്ചു നിർത്തുമ്പോൾ പരിപൂർണ ജ്ഞാനത്താൽ സംശയങ്ങൾ ഒഴിഞ്ഞ് മുക്തിമാർഗത്തിൽ മുന്നേറുന്നു. അതീന്ദ്രിയ വിഷയങ്ങളെ കുറിച്ച് ഒരാൾ പരിപൂർണ ജ്ഞാനം നേടുന്നു. അങ്ങനെ കൃഷ്ണനിൽ ദ്വന്ദ്ഭാവം, ഒരേ സമയത്ത് തന്നെ ഭേദവും അഭേദവും ഉണ്ട് എന്ന് സ്പഷ്ടമായി അറിയാൻ കഴിയും. അങ്ങനെ ഭഗവാനെ കുറിച്ചുള്ള പരിപൂർണമായിട്ടുള്ള അറിവും ആ ഭക്തന് ഉണ്ടാകുന്നു എന്ന്. അങ്ങനെ ദ്വന്ദ്ഭാവം, ഒരേ സമയത്ത് തന്നെ ഭേദവും അഭേദവും എങ്ങനെ ഉണ്ടാകുന്നു, എങ്ങനെ അതിനെക്കുറിച്ചുള്ള അറിവും ഉണ്ടാകുന്നു എന്ന്. ഭഗവാനിൽ എങ്ങനെയാണ് ഭേദവും അഭേദവും ഉണ്ടാകുന്നത്? ഹരേ കൃഷ്ണ, ആരാണ് പറയുക? ഹരേ കൃഷ്ണ മാതാജി, തണ്ടോക്കണം. മാതാജി, എന്റെ അണ്ടർസ്റ്റാൻഡിങ് ഇങ്ങനെയാണ്, ഭഗവാൻ നിരാകാരനുമാണ്, അറ്റ് ദ സെയിം ടൈം ഭഗവാൻ സാകാരനുമാണ്. അതാണ് ഇവിടെ കൃഷ്ണനിലുള്ള ദ്വന്ദ്ഭാവം എന്ന് പറയുന്നതാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. അതെ അതെ, കൃഷ്ണാവബോധത്തിൽ ബോധം സിദ്ധിച്ചാൽ കൃഷ്ണനിൽ ദ്വന്ദ്ഭാവം, അതായത് ഭഗവാൻ വ്യക്തിയുമാണ് അല്ലെങ്കിൽ അവ്യക്തനുമാണ് എന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നു.
സാധാരണ എല്ലാവരും ഭഗവാനെ അവ്യക്തിഗത രൂപത്തിൽ, അതായത് ഭഗവാനെ കുറിച്ചുള്ള ശരിയായിട്ടുള്ള അറിവില്ലാത്തവർ ഭഗവാനെ അവ്യക്തനായിട്ട് ഒരു ശക്തിയായിട്ട് മാത്രം അറിയുന്നു. എന്നാൽ നമ്മൾ ശരിയായിട്ടുള്ള ജ്ഞാനം ലഭിക്കുമ്പോൾ ആ ഭഗവാൻ ഹൃദയത്തിൽ വസിക്കുന്ന പരമാത്മാവിന്റെ അംശമാണ് താൻ എന്ന് മനസ്സിലാക്കുമ്പോൾ ആ ഭഗവാനും നമ്മളും തമ്മിലുള്ള വ്യത്യാസം, നമ്മൾ ഒരാളല്ല, നമ്മൾ രണ്ടുപേരാണ് എന്ന് മനസ്സിലാക്കുന്നു. പരമാത്മാവും ജീവാത്മാവും വ്യത്യസ്തരാണ് എന്നുള്ള അറിവ്. സാധാരണ മായാവാദികളെല്ലാം തന്നെ പ്രചരിപ്പിക്കുന്നത് ഈ ശരീരം ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ ആരുമില്ലാതെയാകുന്നു, നമ്മൾ പോയി ഭഗവാനിൽ ലയിക്കുകയാണ്, ഭഗവാനും നമ്മളും തമ്മിൽ വ്യത്യാസമില്ല എന്ന്. നേരെ മറിച്ച് ഭഗവാനും നമ്മളും തമ്മിൽ വ്യത്യാസമുണ്ട്, നമ്മൾ രണ്ടുപേരാണ് എന്നുള്ള വ്യത്യാസം. അതായത് ഭഗവാൻ പരമ്പൊരുൾ, നമ്മൾ വെറും അണു എന്നുള്ള വ്യത്യാസം. അങ്ങനെ ആ വ്യത്യാസങ്ങൾ, ഭഗവാന്റെ ശക്തിയാണെങ്കിലും നമ്മൾ വെറും അണുവാണ് എന്നുള്ള വ്യത്യാസത്തെ, ഭഗവാൻ വിഭുവും നമ്മൾ അണുവുമാണ് എന്നുള്ള വ്യത്യാസത്തെ, അങ്ങനെ ആ ഭഗവാന്റെ ശക്തികൾ തമ്മിലുള്ള വ്യത്യാസത്തെ, അങ്ങനെ പലതരത്തിലുള്ള ദ്വന്ദ്ങ്ങൾ, അതെല്ലാം മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നു എന്ന്. വിദ്യാവിനയ സമ്പന്നേ ബ്രാഹ്മണേ ഗവിഹസ്തിനി ശുനി ചൈവ സ്വഭാഗ്യേ ച പണ്ഡിത സമദർശിന. അങ്ങനെ ആത്മജ്ഞാനം ലഭിച്ചു കഴിഞ്ഞാൽ വിദ്യ എന്താണ്? പണ്ഡിതാഹ സമദർശിനഃ, എല്ലാ ജീവജാലങ്ങളിലും ശരീര വ്യത്യാസമില്ലാതെ എല്ലാവരെയും സമഭാവനയിൽ കാണുവാൻ സാധിക്കുന്നു. എങ്ങനെയാണത്? ബ്രാഹ്മണെ ഒരു ബ്രാഹ്മണനെയും, ഗവി ഒരു പശുവിനെയും, ഹസ്തിനി എല്ലാത്തിനെയും, ശുനി ചൈവ സ്വഭാഗേച്ച എല്ലാത്തിനെയും ഒരേപോലെ കാണുവാൻ സാധിക്കുന്നു. അറിവും വിനയവുമുള്ള ബ്രാഹ്മണനെയും പശുവിനെയും ആനയെയും നായയെയും നായ്മാംസം ഭക്ഷിക്കുന്ന ചണ്ടാലനെയും സമദൃഷ്ടിയോടെയാണ് യഥാർത്ഥ ജ്ഞാനമുള്ള വിനയാന്വിതരായ പണ്ഡിതന്മാർ വീക്ഷിക്കുന്നത്. കാരണം സമദർശിന, ശരീര സംബന്ധിയായിട്ടല്ല അവരെല്ലാവരെയും കാണുന്നത്. പിന്നെയോ ആ ശരീരത്തിനുള്ളിൽ, എല്ലാ ശരീരത്തിനുള്ളിലും വസിക്കുന്ന പരമാത്മാ ജീവാത്മാക്കളെ ദർശിക്കുവാൻ അവർക്ക് സാധിക്കുന്നു. ആത്മജ്ഞാനത്തിലൂടെ ശരീരവും ആത്മാവും ഭഗവാനും വ്യത്യസ്തരാണ് എന്നുള്ള അറിവിലൂടെ അവർക്ക് എല്ലാത്തിനെയും സമഭാവനയോടുകൂടി കാണുവാനായിട്ട് സാധിക്കുന്നു. അപ്പോൾ വർഗവും ജാതിയും ഭൗതികമായിട്ടുള്ള രണ്ട് തരത്തിലുള്ള തരംതിരിവിന്റെ അടിസ്ഥാനം അങ്ങനെയാണ്. വർഗവും ജാതിയും ശരീരത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇവിടെ പല വിധത്തിലുള്ള ഭേദങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത്. എന്നാൽ സമദൃഷ്ടിയുടെ അടിസ്ഥാനം എന്താണ്? ജീവാത്മാക്കളുടെ ആത്മീയ തത്വം. എല്ലാ ജീവാത്മാക്കളും ഒരേപോലെ തന്നെ ഭഗവാന്റെ ആത്മീയ തത്വങ്ങളാണ് എന്ന് മനസ്സിലാക്കുക. നേരെ മറിച്ച് ഈ പ്രപഞ്ചത്തിൽ നമ്മൾ തരംതിരിവ് ഉണ്ടാക്കിയിരിക്കുന്നത് ശരീരത്തിന്റെ അടിസ്ഥാനത്തിലാണ്. മനുഷ്യനിൽ തന്നെ ഉച്ചനീചത്വങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത് അതേ അടിസ്ഥാനത്തിലാണ്. വർഗം, ജാതി എന്ന്, മതം എന്നെല്ലാം പറഞ്ഞുകൊണ്ട് നമ്മൾ ഒരുപാട് ഉച്ചനീചത്വങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത് ശരീരത്തിന്റെ അടിസ്ഥാനത്തിലാണ്. എന്നാൽ ആത്മജ്ഞാനം ലഭിച്ചു കഴിയുമ്പോൾ ആ ശരീരബോധം തന്നെ ഇല്ലാതെയാകുന്നു. അകത്തുള്ള ആത്മീയമായിട്ടുള്ള ആത്മാവിനെ കുറിച്ചുള്ള അറിവിൽ എല്ലാം തന്നെ സമഭാവനയോടുകൂടി കാണുവാൻ സാധിക്കുന്നു. ശ്രീ ഭഗവാൻ പരമാത്മാവ് എന്ന സമ്പൂർണ്ണ അംശത്താൽ സർവജീവജാലങ്ങളുടെയും ഹൃദയത്തിൽ കുടികൊള്ളുന്നു. ആത്മാവും പരമാത്മാവും ഗുണത്തിൽ സമാനത, എന്നാൽ പരിണാമത്തിൽ വ്യത്യസ്തമാണ്. അതാണ് ചൈതന്യ മഹാപ്രഭു ഭേദ അഭേദ തത്വമായിട്ട് പറഞ്ഞു തരുന്നത്. അതായത് ആത്മാവും പരമാത്മാവും ഗുണത്തിൽ സമാനരാണ്, എന്നാൽ അളവിൽ വ്യത്യസ്തരാണ് എന്ന്. പ്രഭുപാദ ഉദാഹരണം പറയുന്നത് ഒരു സ്വർണഖനിയും ഒരു സ്വർണത്തരിയും എങ്ങനെയാണോ അതുപോലെ അതിനേക്കാൾ ഉന്നതമായിട്ടുള്ള ഒരു താരതമ്യമാണ് ഒരു തീയും തീപ്പൊരിയും തമ്മിലുള്ള വ്യത്യാസം. കാരണം തീപ്പൊരി തീയിനോടൊപ്പം ഉള്ളപ്പോൾ മാത്രമേ അതിന് ജ്വലിക്കുവാനുള്ള അതിന്റെ പ്രകാശവും അതിന്റെ ചൂടും എല്ലാം അതിൽ നിലനിൽക്കുന്നുള്ളൂ. എന്നാൽ തീപ്പൊരി എപ്പോൾ തീയിൽ നിന്ന് വേർപെട്ട് എവിടെയെങ്കിലും വീണു പോകുന്നുവോ എന്ത് സംഭവിക്കുന്നു? അതിന്റെ ചൂടും പ്രകാശവും എല്ലാം നഷ്ടപ്പെടുന്നു. അതുപോലെയാണ് നമ്മൾ ജീവാത്മാക്കളും. ഭഗവാനോടൊപ്പം ഉള്ളപ്പോൾ നമ്മുടെ ആ സത്യചിത്ത് ആനന്ദമായിട്ടുള്ള
എല്ലാ തരത്തിലുള്ള ആത്മീയ ഗുണങ്ങളും നമുക്ക് പ്രകാശിപ്പിക്കുവാൻ സാധിക്കുന്നു. എപ്പോൾ ഭഗവാനിൽ നിന്ന് നമ്മൾ വേർപെടുന്നുവോ നമ്മൾ പൂർണ്ണമായിട്ട് അജ്ഞാനത്തിലേക്ക് മാറ്റപ്പെടുന്നു. ആ അഭേദ തത്വം അങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആത്മാവും പരമാത്മാവും ഗുണത്തിൽ സത്യചിത്ത് ആനന്ദരാണ്, എന്നാൽ അളവിൽ ഭഗവാൻ വിഭു, നമ്മൾ അണു. ഒരേ ഒരു പ്രത്യേക ശരീരത്തിൽ മാത്രമാണ് ജീവാത്മാവ് കുടികൊള്ളുന്നത്. പരമാത്മാവ് സർവ ശരീരത്തിലുമുണ്ട്. അങ്ങനെയും ഭേദ അഭേദ തത്വം മനസ്സിലാക്കണം. ഇഹൈവ തൈർജിതഃ സർഗോ യേഷാം സാമ്യേ സ്ഥിതം മനഃ നിർദോഷം ഹി സമം ബ്രഹ്മ തസ്മാത് ബ്രഹ്മണി തേ സ്ഥിതാഃ. ആരുടെ മനസ്സ് സമഭാവനയിൽ ഉറച്ചു നിൽക്കുന്നുവോ അവർ ജനന മരണ അവസ്ഥയെ ജയിച്ചു കഴിഞ്ഞു. അവർ ബ്രഹ്മത്തെ പോലെ ദോഷമറ്റവരാണ്, അതുകൊണ്ട് അവർ ബ്രഹ്മപദസ്ഥരാണ്. അതായത് അങ്ങനെ ആത്മജ്ഞാനത്തിലേക്ക് ഉയർന്നു കഴിയുമ്പോൾ തന്റെ പൊസിഷൻ എന്താണ് എന്ന് ആ വ്യക്തിക്ക് മനസ്സിലാകുമ്പോൾ ബ്രഹ്മപദത്തിലേക്ക്, ആത്മീയതയിലേക്ക് ഉയരുന്നു. പിന്നീട് ഭൗതികമായിട്ടുള്ള ഗുണങ്ങൾ ആ വ്യക്തിയെ ബാധിക്കുന്നില്ല. ആത്മസാക്ഷാത്കാരം നേടിയ ആത്മാവിന് ഭൗതികതയിൽ ആകർഷണമോ വെറുപ്പോ ഇല്ല. അതിനാൽ അവൻ ഭഗവാനെ പോലെ ദോഷമറ്റവനും ബ്രഹ്മപദസ്ഥനുമാണ് എന്ന്. അങ്ങനെ മനസ്സിന്റെ സമഭാവന, സ്വയം തിരിച്ചറിയലിന്റെ അടയാളം. താൻ ആരാണ് എന്ന് തിരിച്ചറിഞ്ഞു കഴിയുമ്പോൾ വ്യത്യാസം വരുന്നു. താൻ ഈ ശരീരമല്ല, ഈ ഭൗതിക പ്രപഞ്ചത്തിലെ ഒരു വ്യക്തിയെ അല്ല താൻ. തന്റെ സ്ഥാനം ആത്മീയ ലോകത്തിലാണ് എന്നുള്ള അറിവിലേക്ക് ഉയരുന്നു. ആരുടെ മനസ്സ് സമഭാവനയിൽ ഉറച്ചു നിൽക്കുന്നുവോ അത്തരം ഒരു ഘട്ടത്തിൽ ഒരാൾ ഭൗതിക സാഹചര്യങ്ങളെ, പ്രത്യേകിച്ച് ജനന മരണ അവസ്ഥയെ ജയിച്ചു കഴിഞ്ഞു. ഇനി ഒരു ജന്മം ആ വ്യക്തിക്ക് ആ ആത്മാവിന് ഉണ്ടാകുന്നില്ല എന്ന്. ഭഗവാനും അത്തരത്തിലുള്ള ആത്മസാക്ഷാത്കാരമുള്ള വ്യക്തിയും ദോഷമറ്റവരാണ്. ആത്മീയ വേദിയിൽ അവർ എല്ലാ ആകർഷണങ്ങളിൽ നിന്നും വിദ്വേഷത്തിൽ നിന്നും മുക്തരാണ്, ദ്വന്ദ്ങ്ങളിൽ നിന്ന് മുക്തരാകുന്നു. ഇത് ജീവജാലങ്ങളെ ആത്മീയ ആകാശത്തിന് യോഗ്യരാക്കുന്നു. അങ്ങനെ അവർക്ക് മരണത്തെ ജയിച്ചു കഴിഞ്ഞാൽ പിന്നീട് അവർക്ക് ഒരിക്കലും തിരിച്ചു വരേണ്ടതായിട്ടില്ല. ആത്മീയ ലോകത്തിലേക്ക് പ്രവേശനം ലഭിക്കുന്നു എന്നാണ് പറയുന്നത്. താനും ശരീരവും ഒന്നാണ് എന്ന് വിചാരിക്കുന്ന കാലത്തോളം ജീവാത്മാവ് ബദ്ധനായി കരുതപ്പെടുന്നു. ആത്മജ്ഞാനത്തിലൂടെ സമഭാവനയിലേക്ക് ഉയരുമ്പോൾ ആ ബദ്ധാവസ്ഥയിൽ നിന്ന് മുക്തനാകും. പിന്നെ ആ ജീവന് ഭൗതിക ലോകത്തിൽ പിറവില്ല. അങ്ങനെ ആത്മജ്ഞാനത്തിലേക്ക് ഉയരുക. തന്റെ പൊസിഷൻ എന്താണ്, തന്റെ സ്വരൂപസ്ഥിതി ഭഗവത് അംശമായ ആത്മാവാണ്, ഭഗവാന്റെ സേവകനാണ് എന്ന് മനസ്സിലാക്കി ശരീരബോധത്തിൽ നിന്ന് മുക്തനായി കഴിഞ്ഞാൽ പിന്നീട് ഒരിക്കലും തിരിച്ചു വരേണ്ടതായിട്ടില്ല എന്ന്. രാഗദ്വേഷങ്ങൾ ഇല്ലാത്തതിനാൽ രാഗത്തിൽ നിന്നും ദ്വേഷത്തിൽ നിന്നും, അതായത് ഭൗതികമായിട്ടുള്ള ഒന്നിനോടും ആസക്തിയുമില്ല, വിരക്തിയുമില്ല, എല്ലാം ഭഗവാന്റേതാണ് എന്നുള്ള അറിവിലേക്ക് ഉയരുമ്പോൾ പിന്നീട് ദോഷങ്ങൾ ഒന്നും ഉണ്ടാകുന്നില്ല. ന പ്രഹൃഷ്യേത്രിയം പ്രാപ്യ നോധിചേത് പ്രാപ്യ ചാപ്രിയം സ്ഥിരബുദ്ധിരസമ്മൂഢോ ബ്രഹ്മവിദ് ബ്രഹ്മണി സ്ഥിതഃ. ബാഹ്യസ്പർശേഷു സക്താത്മാ വിന്ദത്യാത്മനി യത് സുഖം സ ബ്രഹ്മയോഗയുക്താത്മാ സുഖമക്ഷയമശ്നുതേ. അങ്ങനെ ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരു വ്യക്തിയുടെ അവസ്ഥ എന്താണ് എന്നിവിടെ പറയുന്നു 2 ശ്ലോകത്തിൽ. ആനന്ദത്തിൽ ആഹ്ലാദിക്കുകയോ ആനന്ദകരമല്ലാത്തവയിൽ ദുഃഖാവിഷ്ടനാവുകയോ ചെയ്യാതെ സ്ഥിരബുദ്ധിയോടെ അസംഭ്രാന്തനായി ദൈവശാസ്ത്രജ്ഞാനിയായി ജീവിക്കുന്നവൻ ഭൗതിക അതീതനാണ്. മുക്തനായ ഒരാൾക്ക് ഭൗതികമായ ഇന്ദ്രിയ സുഖങ്ങളിൽ ആസക്തി ഉണ്ടാകില്ല. അയാൾ സമാധി പൂണ്ട് ആത്മാവിൽ തന്നെ എപ്പോഴും ആനന്ദം അനുഭവിക്കുന്നു. പരമതത്വത്തിൽ ഏകാഗ്രമായി മനസ്സൂന്നുന്നത് കൊണ്ട് ആത്മസാക്ഷാത്കാരം ലഭിച്ച വ്യക്തി അളവറ്റ ആനന്ദം അനുഭവിക്കുന്നു. അപ്പോൾ ആത്മാവിന് ലഭിക്കുന്ന സുഖത്തെയാണ് ആനന്ദം എന്ന് പറയുന്നത്. ശരീരത്തിന് ലഭിക്കുന്ന സുഖത്തെയാണ് നമ്മൾ സുഖം, സന്തോഷം എന്നെല്ലാം പറയുന്നത്. അതായത് ആനന്ദം എന്നുള്ളത് ഒരിക്കലും അവസാനിക്കാത്തതും എപ്പോഴും വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നതുമായ ആത്മീയമായിട്ടുള്ള ആനന്ദമാണ്. ആനന്ദം എന്നുള്ള ആ ഒരു അവസ്ഥ ഭൗതികതയിലില്ല, അത് ആത്മീയമായിട്ടുള്ളതാണ് എന്ന് പറയുന്നു. അത് ആത്മാവിന് ലഭിക്കുന്ന ഒരവസ്ഥയാണ്. നേരെ മറിച്ച് ഇവിടെയുള്ളത് സുഖമാണ്, താൽക്കാലികമായിട്ടുള്ള സുഖം
സന്തോഷം എന്നുള്ളതെല്ലാം താൽക്കാലികമായതുകൊണ്ട് അത് ഭൗതികതയോട് ബന്ധപ്പെടുത്തി പറയുന്നു. കാരണം സുഖത്തിനോടൊപ്പം ദുഃഖവുമുണ്ട്, സന്തോഷത്തിനോടൊപ്പം മറ്റുള്ള ക്ലേശങ്ങളും ഉണ്ടാകുന്നു. നേരെ മറിച്ച് ആനന്ദത്തിന് അളവില്ല, അത് എപ്പോഴും വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നതും ഒരിക്കലും അവസാനിക്കാത്തതും. അങ്ങനെയുള്ള ആനന്ദം ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരു വ്യക്തിക്ക് സ്വയം അനുഭവിക്കാൻ സാധിക്കുന്നു. അപ്പോൾ ആ വ്യക്തി ഒരിക്കലും ഭൗതികതയിലേക്ക് പിന്നീട് തിരിഞ്ഞു നോക്കുന്നില്ല. കാരണം ഭൗതികമായിട്ടുള്ളത് എല്ലാം തന്നെ ക്ഷണികമായതുകൊണ്ട് അതിനോട് അദ്ദേഹത്തിന് ആസക്തി ഉണ്ടാകുന്നില്ല എന്ന് പറയുന്നു. ശരീരവും താനും ഒന്നാണ് എന്നുള്ള മിഥ്യാവബോധം അയാൾക്കുണ്ടാകില്ല. ഭൗതിക നേട്ടങ്ങളെ ഓർത്ത് സന്തോഷിക്കുകയോ വിലപിക്കുകയോ ചെയ്യാത്തതിന്റെ അടിസ്ഥാനം ഈ ലക്ഷണമാണ്. കാരണം താൻ ശരീരമല്ല എന്നുള്ള അറിവിലൂടെ ശരീരത്തിനുണ്ടാകുന്ന സുഖദുഃഖങ്ങൾ അയാൾ ബാധിക്കുന്നില്ല. സ്ഥിരബുദ്ധി എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു നേട്ടത്തിൽ മതിമറന്ന് ആഹ്ലാദിക്കുകയോ ശാരീരികമായി തനിക്ക് ബന്ധപ്പെട്ടത് എന്തെങ്കിലും നഷ്ടമായാൽ ദുഃഖിക്കുകയോ ചെയ്യരുത്. താൻ ഈ കാണുന്ന ദേഹമല്ല എന്നും ഭഗവാന്റെ ഒരംശമാണ് എന്നുമുള്ള അറിവിന്റെ അടിസ്ഥാനത്തിലാണത്. അസംമൂഢ എന്ന് പറഞ്ഞാൽ ആശയക്കുഴപ്പത്തിലാകുന്നില്ല, മൂഢനാകുന്നില്ല, ശരീരത്തെ ആത്മാവായി തെറ്റിദ്ധരിക്കുന്നില്ല, ശരീരത്തെ ശാശ്വതമാണ് എന്ന് കരുതുന്നില്ല. അങ്ങനെ അസംമൂഢനാകുന്നു, ബുദ്ധിയുള്ളവനാകുന്നു. താൻ ശരീരമല്ല, ശരീരം ക്ഷണികമാണ് എന്ന് മനസ്സിലാക്കുന്നു, എന്നാൽ താൻ എപ്പോഴും ശാശ്വതമായിട്ടുള്ളവനാണ് എന്ന് മനസ്സിലാക്കുന്നു. ബാഹ്യസ്പർശേഷ സക്താത്മാ വിന്ദത്യാത്മനിയത് സുഖം സ ബ്രഹ്മയോഗയുക്താത്മാ സുഖമക്ഷയമസ്നുതേ. അങ്ങനെ അക്ഷയമായ സുഖം, ഒരിക്കലും അവസാനിക്കാത്ത സുഖത്തെ, ആനന്ദത്തെ അനുഭവിക്കുന്നു. ഉയർന്ന രുചിയുടെ ഉദാഹരണം ബ്രഹ്മയോഗ ഘട്ടമാണ് ഇത് എന്ന് പറയുന്നു പ്രഭുപാദ. കൃഷ്ണാവബോധം സിദ്ധിച്ചവർ പ്രേമഭരിതമായ കൃഷ്ണ സേവനത്തിൽ മുഴുകുന്നത് കൊണ്ട് ഭൗതിക ഭോഗങ്ങളിൽ അവർക്ക് ആസ്വാദ്യത പൂർണ്ണമായും നഷ്ടപ്പെടുന്നു. ഏറ്റവും ഉയർന്ന ഭൗതിക സുഖം ഭൗതിക പ്രപഞ്ചത്തിൽ ലൈംഗിക സുഖമാണ് എന്ന് പ്രഭുപാദ പറയുന്നു. എന്നാൽ ആ സുഖം പോലും എത്രമാത്രം ഉണ്ടാകും, അതിനും ഒരു അവസാനമുണ്ട് എന്ന്. എന്നാൽ ആത്മീയമായ സുഖം എന്നുള്ളത് ഒരിക്കലും അവസാനിക്കാത്തതും അനന്തമായിട്ടുള്ളതും എപ്പോഴും വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നതുമാണ് എന്ന്. കൃഷ്ണാവബോധം സിദ്ധിച്ച ആൾ മുക്താത്മാവാകയാൽ ഏത് വിധമുള്ള വിഷയ സുഖങ്ങളിലും അനാസക്തനായിരിക്കും. ഏഹി സംസ്പർശജാ ഭോഗ ദുഃഖയോനയേവതേ ആദ്യന്തവന്ത കൗന്ദേയ നതേഷുരമതേ ബുധഃ. എന്തുകൊണ്ടാണ് ആത്മീയമായിട്ടുള്ള അറിവ് ലഭിച്ച ഒരാൾ ഭൗതിക സുഖങ്ങളിൽ ആസക്തരാകാത്തത് എന്ന് ഭഗവാൻ ഇവിടെ പറയുന്നു. ആദ്യന്തവന്ത കൗന്ദേയ എന്ന് പറഞ്ഞാൽ ഭൗതികമായ സുഖത്തിനും ദുഃഖത്തിനും ആദ്യവും അവസാനവും ഉണ്ട്. അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഒരാൾ ഒരിക്കലും അതിൽ ഭ്രമിക്കുന്നില്ല എന്ന്. സുഖമായാലും ദുഃഖമായാലും അതിന് തുടക്കവുമുണ്ട് ഒടുക്കവുമുണ്ട്. അത് നമുക്ക് ആത്മജ്ഞാനം ലഭിക്കുമ്പോൾ മാത്രമേ മനസ്സിലാകുന്നുള്ളൂ. ബുദ്ധിമാൻ ഭൗതിക ഇന്ദ്രിയങ്ങളുമായുള്ള ബന്ധം മൂലമുണ്ടാകുന്ന ദുഃഖങ്ങളിൽ പങ്കുകൊള്ളാറില്ല. അല്ലയോ കുന്തിപുത്ര, ഭൗതിക സുഖങ്ങൾക്ക് ആദിയും അവസാനവും ഉള്ളത് കൊണ്ട് അവയിൽ ഒരിക്കലും ബുദ്ധിമാന്മാർ സന്തോഷം കൊള്ളുന്നുമില്ല എന്ന് പറയുന്നു. മുക്തി നേടിയ ആത്മാവ് ഭൗതിക സുഖങ്ങളിൽ താല്പര്യപ്പെടുന്നില്ല. അവൻ പരിധിയില്ലാത്ത അതീന്ദ്രിയ ആനന്ദം അനുഭവിക്കുന്നു. യോഗികൾ പരമസത്യത്തിൽ നിന്ന് അനന്തവും ഇന്ദ്രിയാതീതവുമായ ആനന്ദം അനുഭവിക്കുന്നു. അതുകൊണ്ട് ഭഗവാൻ എന്ന ആ പരമസത്യത്തിന് രാമൻ എന്നും പേര് പറയുന്നു. രമന്തേ യോധിനോനന്ദേ സത്യാനന്ദേ ചിതാത്മനി ഇതി രാമപദേനാസൗ പരം ബ്രഹ്മാഭിധീയതേ. അതായത് യോഗികൾ ആ ആനന്ദം ലഭിക്കുമ്പോൾ പിന്നീട് അവർക്ക് ഭൗതികമായ സുഖങ്ങളിൽ ആസക്തി ഉണ്ടാകുന്നില്ല. ആ ആനന്ദം യോഗികൾക്ക് കൊടുക്കുന്നതാരാണ്? ഭഗവാനുമായിട്ട് നമ്മൾ ബന്ധപ്പെടുമ്പോഴാണ് ആ ശരിയായിട്ടുള്ള ആനന്ദത്തെ നമ്മൾ അറിയുന്നത്. അതുകൊണ്ട് ആ ഭഗവാന് രാമൻ എന്നുള്ള പേരും കൂടെ വന്നിരിക്കുന്നു. നമ്മൾ ആരുമായിട്ട് ബന്ധപ്പെടുമ്പോഴാണോ നമുക്ക് അനന്തമായിട്ടുള്ള ആനന്ദം ലഭിക്കുന്നത്, ആ ഭഗവാന് രാമൻ എന്നുള്ള പേര് അങ്ങനെ വന്നിരിക്കുന്നു. കൂടാതെ ഋഷഭ ദേവന്റെ ഉപദേശങ്ങളിലും ഇങ്ങനെ പറയുന്നു. നാഹം ദേഹോ ദേഹവാചാം വിലോകേ കഷ്ടാൻ കാമാൻ അർഹതേ വിഭുജാം യേ തപോദിവ്യം പുത്രക ഏന സത്വം ശുദ്ധേസ്മാത് ബ്രഹ്മ സൗഖ്യം തു അനന്തം. അതായത്
ഋഷഭദേവൻ ഭാഗവതത്തിൽ തന്റെ കുട്ടികളോട്, ഭരതൻ ഉൾപ്പെടെയുള്ള തന്റെ മക്കളോട് പറയുന്നത്, ഈ മനുഷ്യജന്മത്തിൽ വിഷയസുഖങ്ങൾ നേടുവാനായി കഷ്ടപ്പെടുന്നതിൽ ഒരു യുക്തിയുമില്ല. കാരണം എന്താണ്? മലഭോജികളായ പന്നികൾക്ക് പോലും ലഭ്യമാണ് ആ സുഖം. അപ്പോൾ മനുഷ്യജന്മം ലഭിച്ചിട്ട് അതിന്റെ യഥാർത്ഥത്തിലുള്ള പർപ്പസ് എന്താണ് എന്ന് മനസ്സിലാക്കാതെ മൃഗങ്ങൾക്ക് പോലും, തുച്ഛമായ മൃഗങ്ങൾക്ക് പോലും ലഭിക്കുന്ന സുഖത്തിൽ അതിനുവേണ്ടി നമ്മൾ കഷ്ടപ്പെടുന്നതിൽ എന്തർത്ഥമാണ് ഉള്ളത് എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ മനുഷ്യജന്മം ഉന്നതമായിട്ടുള്ള രുചി, ആനന്ദം അനുഭവിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അതിനുവേണ്ടി ആത്മാവിനെ പ്രേരിപ്പിക്കാനുള്ളതാണ്. അത് ഉപേക്ഷിച്ച് നമ്മൾ സാധാരണ പൂച്ചകൾക്കും പട്ടികൾക്കും എല്ലാം ലഭിക്കുന്ന വിഷയസുഖത്തിൽ നമ്മൾ ആകൃഷ്ടരാകുന്നത് ബുദ്ധിമോശമാണ് എന്ന്. ഈ ജീവിതത്തിൽ നിങ്ങൾ തപസ് അനുഷ്ഠിക്കുകയാണ് വേണ്ടത്. എന്നാൽ സത്വശുദ്ധി ഉണ്ടാകും. ശരിയായ തപസ്സിന്റെ ഫലമായി നിങ്ങൾക്ക് പരിധിയില്ലാത്ത അതീന്ദ്രിയ ആനന്ദം ലഭിക്കും. ഒരാൾ എത്രത്തോളം ഭൗതിക സുഖങ്ങളിൽ ആസക്തനാകുന്നുവോ അത്രയധികം അവൻ ഭൗതിക ദുരിതങ്ങളിൽ അകപ്പെടുന്നു. അപ്പോൾ എങ്ങനെ മോചിതനാകണം? മനുഷ്യ ശരീരം ഉപയോഗിച്ച് എങ്ങനെ നമുക്ക് മോക്ഷത്തിലേക്ക്, മുക്തിയിലേക്ക് ഉയരണമെന്നുണ്ടെങ്കിൽ ഭൗതികമായിട്ടുള്ള എല്ലാത്തിനോടും നമ്മൾ എല്ലാം ക്ഷണികമാണ് എന്ന് മനസ്സിലാക്കി അതിനോടുള്ള വൈരാഗ്യത്തെ വർദ്ധിപ്പിക്കാനായിട്ട് പരിശ്രമിക്കുക. കാരണം ഒന്നും തന്നെ, ഭൗതികമായിട്ടുള്ളത് ഒന്നും തന്നെ ശാശ്വതമായിട്ടില്ല. ശാശ്വതമായിട്ടുള്ളത് ഭഗവാൻ മാത്രമാണ്. അദ്ദേഹത്തോട് ബന്ധപ്പെടുമ്പോൾ മാത്രമാണ് നമുക്ക് ശാശ്വതമായിട്ടുള്ളത് ലഭിക്കുന്നത്. ഭൗതികമായിട്ടുള്ളതെല്ലാം ക്ഷണികമാണ്. ആ ഭൗതികമായതിനോട് നമ്മൾ ബന്ധപ്പെടുമ്പോൾ നമുക്ക് ക്ഷണികമായിട്ടുള്ളത് മാത്രമേ ലഭിക്കുന്നുള്ളൂ. ആ സത്യം മനസ്സിലാക്കാനായിട്ട് നമ്മൾ ശ്രമിക്കണം. ശക്നോതി ഹൈവയസ്സോഢും പ്രാക്ശരീര വിമോക്ഷണാത് കാമക്രോധോദ്ഭവം വേഗം സയുക്തഃ സാസുഖീ നരഃ. ഈ ശരീരം ത്യജിക്കുന്നതിന് മുൻപ് ഭൗതികമായ ഇന്ദ്രിയങ്ങളുടെ ത്വരയെ ചെറുക്കാനും കാമക്രോധങ്ങൾ നിയന്ത്രിക്കാനും സാധിക്കുന്ന ആൾ നല്ല സ്ഥിതിയിൽ വർത്തിക്കുന്നു. അയാൾ ഈ ലോകത്തിൽ സന്തോഷവാനാണ് എന്ന് പറയുന്നു. ഭൗതികമായ ഇന്ദ്രിയങ്ങളുടെ ത്വര എന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പോൾ അത് ഉപദേശാമൃതത്തിലെ ആദ്യത്തെ ശ്ലോകത്തിൽ തന്നെ രൂപഗോസ്വാമി പറയുന്നത് ഈ ത്വരകളെ കുറിച്ചാണ്. അതായത് വാചോവേഗം, മനസാ ക്രോധവേഗം, ജിഹ്വാവേഗം, ഉദരോപസ്ഥവേഗം, ഇങ്ങനെയുള്ള ഇന്ദ്രിയങ്ങൾക്ക് ഉണ്ടാകുന്ന ത്വരകൾ. സംസാരിക്കാനുള്ള ത്വര, മനസ്സിന് പല വിധത്തിലുള്ള ആഗ്രഹങ്ങൾ നിർവഹിക്കാനുള്ള ത്വര, ക്രോധം വരുന്നു. നാവിന്റെ ത്വര, പല വിധത്തിലുള്ള ഭക്ഷണങ്ങൾ ഭക്ഷിക്കാനുള്ള ത്വര. പിന്നെ ഉദരോപസ്ഥവേഗം, ഉദരത്തിന് എപ്പോഴും വിശപ്പാണ്, വയറിന്. എപ്പോ നോക്കിയാൽ നമ്മൾ എത്രമാത്രം ആഹാരം കഴിച്ചാലും കുറച്ചു കഴിയുമ്പോൾ വീണ്ടും വിശപ്പായി. അങ്ങനെയുള്ള ഉദരത്തിന്റെ ത്വര. പിന്നെ ഉൽപാദനേന്ദ്രിയങ്ങളുടെ ത്വര, ജനനേന്ദ്രിയത്തിന്റെ ത്വര, അങ്ങനെയുള്ള ത്വരകൾ, പല വിധത്തിലുള്ള ആ ത്വരകളെ നമ്മൾ നിയന്ത്രിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ പറയുന്നു, കാമക്രോധങ്ങളെ നിയന്ത്രിക്കാനും സാധിച്ചാൽ അയാൾ നല്ല സ്ഥിതിയിൽ, അങ്ങനെയുള്ള വ്യക്തിയെ ഭഗവാൻ ധീരൻ എന്ന് വിളിച്ചിരിക്കുന്നു. അങ്ങനെയുള്ള വ്യക്തി വളരെ നല്ല സ്ഥിതിയിലാണ് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ആ ഭൗതിക ഇന്ദ്രിയങ്ങൾക്ക് ആ ഗുണങ്ങളുടെ സ്വാധീനം മൂലം മരണം വരെ ശരീരത്തിന് ഇങ്ങനെയുള്ള ഗുണങ്ങളുടെ സ്വാധീനം ഉണ്ടാകും. പക്ഷെ നമ്മൾ അതിനെ നിയന്ത്രിക്കാനായിട്ട് മരണം വരെ ശ്രമിക്കണം എന്നാണ് പറയുന്നത്. ഭൗതിക ഇന്ദ്രിയങ്ങളുടെ പ്രേരണകളെ അവസാനം വരെ നമ്മൾ സഹിച്ചുകൊണ്ടേയിരിക്കണം. അങ്ങനെയുള്ള വ്യക്തിയാണ് ശരിയായിട്ടും ആധ്യാത്മിക ലോകത്തിലേക്ക് പോകാനായിട്ട് സാധിക്കുന്നത്. കാരണം പ്രകൃതിയിൽ ശരീരം ഉള്ളിടത്തോളം കാലം ശരീരത്തിനെ ഈ ഗുണങ്ങൾ ആക്രമിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ ആ ഭക്തൻ എന്ത് ചെയ്യണം? അതിനെ നിയന്ത്രിക്കാനായിട്ട് പരിശ്രമിച്ചുകൊണ്ടേയിരിക്കണം. ഇന്ദ്രിയ ശക്തികൾ 6 പ്രേരണകളാണ്. അതായത് വാക്ക്, ക്രോധം, മനസ്സ്, നാവ്, ഉദരം, ജനനേന്ദ്രിയങ്ങൾ. അപ്പോൾ അതീന്ദ്രിയവാദികൾ എന്ത് ചെയ്യണം? ആഗ്രഹത്തെയും കോപത്തെയും നിയന്ത്രിക്കാൻ കഠിനമായി ശ്രമിക്കേണ്ടതാണ്. ഭൗതികങ്ങളായ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാതെ വരുമ്പോൾ കോപാവേശം ഉളവാകുന്നു. അങ്ങനെ മനസ്സും കണ്ണുകളും നെഞ്ചും വ്യാകുലമായി തീരുന്നു. പക്ഷേ നമ്മൾ അതിനെ സഹിക്കാൻ പഠിക്കണം. ആത്മീയ പാതയിൽ സുസ്ഥിരമായി പുരോഗതി കൈവരിക്കുന്നതിന് വേണ്ടിയിട്ട്, അതീന്ദ്രിയ ആനന്ദം കൈവരിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ഭൗതിക ശരീരം ഉപേക്ഷിക്കുന്നതിന് മുൻപ് അവയെ നിയന്ത്രിക്കാനായിട്ട് നമ്മൾ പരിശീലിക്കണം. ഇന്ദ്രിയ ആകർഷണം നമ്മൾ എപ്പോൾ വരെ സഹിക്കണം? മരണം വരെ എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അപ്പോൾ ആ ഇന്ദ്രിയ വിഷയങ്ങളിൽ, ഭൗതികമായിട്ടുള്ള വിഷയങ്ങളിൽ ആകർഷണം ഉണ്ടായിക്കൊണ്ടേയിരിക്കും. നമ്മൾ എത്രമാത്രം പരിശ്രമിച്ചാലും നമ്മുടെ പരിധിയിൽ അവ നിൽക്കണമെന്നില്ല. പക്ഷെ എങ്കിലും നമ്മൾ ആ ഇന്ദ്രിയങ്ങളെ കൊണ്ട് ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യിച്ച് അവയെ നിയന്ത്രണത്തിൽ വരുത്തണം. അത് മരണം വരെ നമ്മൾ ഒരിക്കലും ഉദാസീനരാകരുത്, അലസരാകരുത്. എങ്ങനെ സഹിഷ്ണുത പുലർത്താം? നമ്മുടെ ബോധം കൃഷ്ണനിൽ ഉറപ്പിച്ചുകൊണ്ട് കൃഷ്ണാവബോധത്തിന്റെ ആനന്ദവും ഈ ലോകത്ത് ഒന്നിനും ശാശ്വതമായ സന്തോഷം നൽകാനാവില്ല എന്ന ബോധ്യവും ശരീരത്തിന്റെയും മനസ്സിന്റെയും സമ്മർദ്ദങ്ങളെ സഹിക്കാൻ നമ്മളെ സഹായിക്കും എന്ന് പ്രഭുപാദ പറഞ്ഞിരിക്കുന്നു. യോന്തസുഖോന്തരാരാമസ്തഥാന്തർജ്യോതിരേവയഃ സ യോഗി ബ്രഹ്മ നിർവാണം ബ്രഹ്മഭൂതോധിഗച്ഛതി. അങ്ങനെ ബ്രഹ്മഭൂത സ്ഥിതിയിലേക്ക് ഉയരുകയാണ് ആ യോഗി ചെയ്യുന്നത്. ഭഗവാനുമായി ബന്ധപ്പെട്ട് ആത്മീയമായ തലത്തിലേക്ക് ആ യോഗി ഉയരുകയാണ് ചെയ്യുന്നത്. ഊർജ്ജസ്വലനും ആനന്ദവും സുഖവും തന്നിൽ തന്നെ കുടികൊള്ളുന്നവനുമായ ഒരാളാണ് അന്തർമുഖനായ തികഞ്ഞ യോഗി. ബ്രഹ്മനിർവാണം പൂകിയ അയാൾ മരണാനന്തരം പരമപദം പ്രാപിക്കും. ആ മരണവേളയിലും ആ ഒരവസ്ഥയിൽ, അതീന്ദ്രിയമായ അവസ്ഥയിൽ തുടരുകയാണെങ്കിൽ അദ്ദേഹത്തിന് ആധ്യാത്മിക ലോകത്തിലേക്ക് പ്രവേശിക്കാനായിട്ട് സാധിക്കും. ഒരാളുടെ സന്തോഷവും പ്രവർത്തനങ്ങളും ലക്ഷ്യവും ആത്മാവിൽ കേന്ദ്രീകരിക്കുമ്പോൾ അയാൾക്ക് ഇന്ദ്രിയങ്ങളുടെ പ്രേരണകളെ സഹിക്കുവാനും നിയന്ത്രിക്കുവാനുമുള്ള ശക്തി ലഭിക്കുന്നു. അതാണ് ബ്രഹ്മഭൂതഘട്ടം എന്ന് പറയുമ്പോൾ ആത്മസാക്ഷാത്കാരം പ്രാപിക്കുക. ഞാൻ ആത്മാവാണ്, ശരീരമല്ല, അഹം ബ്രഹ്മാസ്മി എന്നുള്ള അറിവാണ് ബ്രഹ്മഭൂതഘട്ടം. ബ്രഹ്മഭൂത പ്രസന്നാത്മ ന ശോചതി ന കാംക്ഷതി. അതായത് ആത്മജ്ഞാനത്തിലേക്ക് ഉയരുന്ന അവസ്ഥ, ഞാൻ ആത്മാവാണ് എന്നുള്ള അറിവിന്റെ ആ ഘട്ടത്തിൽ ന ശോചതി ന കാംക്ഷതി. ഒരു ശോചവും ഒരു തരത്തിലുള്ള ക്ലേശങ്ങളും ഉണ്ടാകുന്നില്ല, ഒന്നിനോടും ഒരു വിഷമവും ഉണ്ടാകുന്നില്ല, പിന്നെ ഒന്നും ആഗ്രഹിക്കുന്നുമില്ല, ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളും ഉണ്ടാകുന്നില്ല. പക്ഷെ ആ ഘട്ടത്തിലാണ് സമസർവേഷു ഭൂതേഷു മദ്ഭക്തിം ലഭതേ പരാം. ആധ്യാത്മികമായിട്ടുള്ള ഭക്തിയുടെ സേവനം ആരംഭിക്കുന്ന ഘട്ടമാണ് ഈ ബ്രഹ്മഭൂത അവസ്ഥ എന്ന് പറയുന്നത്. ഭക്തന്മാരിൽ ആയിട്ടുള്ള ഭക്തിയുടെ സേവനം ആരംഭിക്കുന്ന ഘട്ടമാണ് ഈ ബ്രഹ്മഭൂത അവസ്ഥ. ആ ബ്രഹ്മഭൂത അവസ്ഥയിലേക്ക് ആ യോഗിക്ക് ഉയരാൻ സാധിക്കുന്നു എന്ന്, ഉള്ളിലെ യഥാർത്ഥമായ പരിജ്ഞാനത്തിൽ സന്തോഷം ആസ്വദിക്കാനായിട്ട് സാധിക്കുന്നു. അതായത് താൻ ആത്മാവാണ് എന്ന് പറയുമ്പോൾ ആത്മാവിന്റെ ആ ഗുണങ്ങളെല്ലാം തന്നെ പിന്നീട് വെളിവാകുകയാണ് ചെയ്യുക. സത്ത് ചിത്ത് ആനന്ദമായിട്ടുള്ള ആ അവസ്ഥയിലേക്ക് ആത്മാവ് ഉയരുന്നു. പിന്നെ അപ്പോൾ ആ സമയത്ത് ഭൗതികമായ ബാഹ്യ സന്തോഷത്തിൽ താല്പര്യം ഉണ്ടാകുന്നില്ല. അങ്ങനെ ഒരു ആത്മീയ പരിശീലകനാകാനുള്ള ആ ഒരു അവസ്ഥയിലേക്ക് ഉയരുന്നു. ഒരാൾക്ക് ഉയർന്ന രുചി ലഭിക്കണം, നാം കേൾക്കുകയും ജപിക്കുകയും നല്ല സഹവാസം ഉണ്ടായിരിക്കുകയും വേണം. അല്ലെങ്കിൽ കാലക്രമേണ ഇന്ദ്രിയങ്ങളുടെ പ്രേരണകൾ നമുക്ക് സഹിക്കാൻ കഴിയില്ല. അപ്പോൾ ആ അവസ്ഥയിലേക്ക് ഉയരാൻ നമ്മൾ എന്ത് ചെയ്യണം? സദാസമയവും ഭഗവാനെ കുറിച്ച് കേൾക്കുക, ഭഗവാന്റെ നാമം ജപിക്കുക, ഭക്തന്മാരുമായിട്ട് സത്സംഗം ഉണ്ടായിരിക്കുക. ഇതൊന്നുമില്ലെങ്കിൽ ഇന്ദ്രിയങ്ങൾ ക്രമേണ ഭൗതികതയിലേക്ക് വഴുതി വീഴും. അപ്പോൾ നിരന്തരം സത്സംഗം ഉണ്ടായിരിക്കണം, ഭഗവാനെ കുറിച്ച് കേൾക്കണം, പിന്നെ ഭഗവാന്റെ നാമജപം ചെയ്തുകൊണ്ടേയിരിക്കണം എന്നാണ് പ്രഭുപാദ പറയുന്നത്. ലബന്ധേ ബ്രഹ്മനിർവാണം ഋഷയഃ ക്ഷീണ കൽമഷാഃ ഛിന്നദ്വൈതായഥാത്മാനഃ സർവഭൂതഹിതേ രതാഃ. അപ്പോൾ അങ്ങനെ കൃഷ്ണാവബോധത്തിലേക്ക് ഉയർന്ന ആത്മജ്ഞാനം ലഭിച്ച ആ സംശയങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ദ്വന്ദ്ങ്ങൾക്ക് അതീതരായവരും, അതായത് എങ്ങനെയാണ് സംശയങ്ങൾ ഉണ്ടാകുന്നത്? ഞാൻ ശരീരമാണോ ആത്മാവാണോ എന്നുള്ള സംശയങ്ങളിൽ നിന്നെല്ലാം മുക്തരായി, രാഗദ്വേഷങ്ങളിൽ നിന്ന് മുക്തരായി, മനസ്സ് തന്നിൽ തന്നെ വ്യാപരിക്കുന്നവരായി, എപ്പോഴും സകല ജീവജാലങ്ങളുടെ ക്ഷേമ ഐശ്വര്യ പ്രവർത്തനങ്ങളിൽ തിരക്കിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവരാണ്. കാരണം അവരൊരിക്കലും സ്വാർത്ഥരല്ല, തന്റെ മാത്രം മോക്ഷത്തിൽ താല്പര്യരല്ല. എല്ലാ ജീവജാലങ്ങളും കഷ്ടങ്ങൾ അനുഭവിക്കുന്നത് കൊണ്ട് അവരെയെല്ലാം കൃഷ്ണാവബോധത്തിലേക്ക് ഉയർത്തുവാനായിട്ട് ഭക്തന്മാർ പരിശ്രമിക്കുന്നു.
അങ്ങനെ ചെയ്യുന്ന ഭക്തന്മാർ സർവ പാപങ്ങളിൽ നിന്നും മുക്തരായി അവർ ബ്രഹ്മനിർവാണത്തെ പ്രാപിക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ കൃഷ്ണാവബോധമുള്ള വ്യക്തിയാണ് യഥാർത്ഥ ക്ഷേമ പ്രവർത്തകൻ എന്ന് പ്രഭുപാദ പറയുന്നു. ഏറ്റവും ഉയർന്ന ക്ഷേമ പ്രവർത്തനം കൃഷ്ണൻ പരമോന്നത ആസ്വാദകനും പരമാധികാരിയും പരമസുഹൃത്തും ആണെന്ന വിസ്മൃതിയെ പുനരുജ്ജീവിപ്പിക്കുക. ജനങ്ങളെല്ലാം അതെല്ലാം മറന്നു കഴിഞ്ഞിരിക്കുന്നു. നമ്മുടെ സനാതനധർമ്മത്തെ മറന്നാണ് എല്ലാവരും ജീവിക്കുന്നത്. അപ്പോൾ ആ സനാതനധർമ്മത്തെ പുനരുജ്ജീവിപ്പിക്കാൻ ഭക്തന്മാർ പരിശ്രമിക്കുന്നു. അങ്ങനെയുള്ള ഭക്തന്മാരാണ് യഥാർത്ഥ ക്ഷേമൈശ്വര്യ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർ. അങ്ങനെ ആർക്കാണ് അത്തരം ക്ഷേമ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ കഴിയുക? പരമമുക്തി നേടാതെ ഒരാൾക്ക് ഉത്തമമായ ജനക്ഷേമ പ്രവർത്തനം ചെയ്യാനാവില്ല. അതിനാൽ പൂർണ്ണ കൃഷ്ണാവബോധമുള്ള ഒരാൾക്ക് മാത്രമേ അത്തരം ക്ഷേമ പ്രവർത്തനം ചെയ്യാൻ കഴിയൂ. ക്ഷേമ പ്രവർത്തനങ്ങളുടെ അപൂർണമായ അറിവ് സാധ്യമല്ല. പൂർണ്ണമായിട്ടുള്ള അറിവുണ്ടാകണം എന്ന്. കാരണം അപൂർണമായ അറിവ് എന്താണ്? ശാരീരിക ക്ഷേമം. സാധാരണ ആൾക്കാർ ക്ഷേമൈശ്വര്യ പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത് ഒരാളുടെ വിശപ്പടക്കുക, വസ്ത്രമില്ലെങ്കിൽ വസ്ത്രം കൊടുക്കുക, വീടില്ലെങ്കിൽ വീട് വെച്ച് കൊടുക്കുക, അതെല്ലാം താൽക്കാലികമാണ്. കാരണം ഒരാൾ കഷ്ടങ്ങൾ അനുഭവിക്കുന്നത് ഒരാളുടെ മുൻ ജന്മത്തിലെ പാപകർമ്മത്തിന്റെ ഫലമായിട്ടാണ്. ആ പാപകർമ്മ ഫലങ്ങൾ പോകണമെങ്കിൽ ഒരാൾ തീർച്ചയായിട്ടും കൃഷ്ണാവബോധത്തിൽ ഉയർന്നാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. അപ്പോൾ കൃഷ്ണാവബോധത്തിലേക്ക് ഉയരാൻ വേണ്ടി ഒരാൾക്ക് ചെയ്യുന്ന ഉപകാരങ്ങളാണ് ശരിയായ ക്ഷേമ ഐശ്വര്യ പ്രവർത്തനങ്ങൾ. അതുവഴി അയാളുടെ കഷ്ടങ്ങളെല്ലാം നീങ്ങി, പാപകർമ്മ ഫലങ്ങൾ നീങ്ങി അയാൾക്ക് ഭഗവാന്റെ ധാമത്തിലേക്ക് ഉയരാൻ സാധിക്കും. അല്ലാതെ ക്ഷണികമായിട്ടുള്ള വിശപ്പടക്കാനോ, കാരണം വിശപ്പ് വീണ്ടും വരും, വിശപ്പ് വന്നുകൊണ്ടേയിരിക്കും. എല്ലാം താൽക്കാലികമാണ്. വസ്ത്രങ്ങൾ കൊടുക്കുക, വിശപ്പിന് ആഹാരം കൊടുക്കുക, വീടില്ലാത്തവർക്ക് വീട് വെച്ച് കൊടുക്കുക, അതെല്ലാം താൽക്കാലികമായിട്ടുള്ള ഗുണങ്ങൾ മാത്രമേ ചെയ്യുന്നുള്ളൂ. പിന്നെ സനാതനമായിട്ടുള്ള അല്ലെങ്കിൽ ഒരിക്കലും നശിക്കാത്ത ശാശ്വതമായിട്ടുള്ള ക്ഷേമം ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ കൃഷ്ണാവബോധം തന്നെ എല്ലാവർക്കും പ്രചരിപ്പിച്ചു കൊടുക്കണം. ശാരീരിക ക്ഷേമം അല്ലെങ്കിൽ ബാഹ്യ ശരീരത്തിന്റെയും മനസ്സിന്റെയും താൽക്കാലിക ആശ്വാസമാണ്. അത് അപൂർണമായിരിക്കുന്നത് എന്തുകൊണ്ടാണ്? കാരണം ഒരാളുടെ ബുദ്ധിമുട്ടുകളുടെ യഥാർത്ഥ കാരണം പരമാത്മാവുമായുള്ള ബന്ധത്തെ മറക്കുന്നതാണ്. അപ്പോൾ അതിനെ ഓർമ്മിപ്പിക്കുക എന്നുള്ളതാണ് ശരിയായിട്ടുള്ള ക്ഷേമ പ്രവർത്തനം. കാമക്രോധ വിമുക്താനാം യതീനാം യതചേതസാം അഭിതോ ബ്രഹ്മ നിർവാണാം വർത്തതേ വിധിതാത്മനാം. കാമക്രോധങ്ങൾ ഒഴിഞ്ഞ് അച്ചടക്കത്തോടെ പരിപൂർണതയ്ക്ക് വേണ്ടി അനവരതം യത്നിക്കുന്ന ആത്മസാക്ഷാത്കാരം നേടിയവർക്ക് അചിരേണ പരമപദ പ്രാപ്തി സുനിശ്ചിതമാണ്. യതീനാം യതചേതസാം എന്ന് പറയുമ്പോൾ ഇവിടെ പറയുന്നത് യതീനാം എന്ന് പറയുമ്പോൾ യതികൾ എന്ന് പറയുന്നത് ഇവിടെ യോഗികളെ കുറിച്ചാണ്. കാരണം അവർ ബ്രഹ്മനിർവാണത്തിന് വേണ്ടിയിട്ട് ആത്മജ്ഞാനം നേടി എങ്ങനെയെങ്കിലും ആധ്യാത്മിക ലോകത്തിലേക്ക് പ്രവേശിക്കാനായിട്ട് പരിശ്രമിക്കുന്നവർ, അവരെയാണ് യതികൾ എന്ന് പറയുന്നത്. അവരെല്ലാ ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും നിയന്ത്രിച്ച് ആത്മാവിന്റെ ശ്രേയസ്സിനായി കൊണ്ട് പ്രവർത്തിക്കുന്നവർ. യഥചേതസാം എന്ന് പറയുമ്പോൾ സംയത ചിത്തരായി ഇന്ദ്രിയങ്ങളും മനസ്സും നിയന്ത്രിച്ച് ആത്മശ്രേയസ്സിനായി കൊണ്ട് പ്രവർത്തിക്കുന്നവർ. അവർ അഭിതോ, അവർ കാമക്രോധ വിമുക്താനാം, കാമത്തിൽ നിന്നും ക്രോധത്തിൽ നിന്നുമെല്ലാം മുക്തരായി ഇന്ദ്രിയ നിയന്ത്രണം സാധിച്ച് അവർ പ്രയത്നിക്കുന്ന അവർ ബ്രഹ്മനിർവാണം, അഭിതോ ബ്രഹ്മനിർവാണം. അവർക്ക് കാലക്രമേണ പരമപദപ്രാപ്തി, ആധ്യാത്മിക ലോകത്തിലേക്കുള്ള പ്രവേശനം സുനിശ്ചിതമാണ് എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. കൃഷ്ണാവബോധമുള്ള വ്യക്തിയാണ് എല്ലാ രക്ഷകന്മാരിലും ഏറ്റവും മികച്ചത്. കാരണം ഫലപ്രാപ്തിയുടെ ആഴത്തിൽ വളർന്നിരിക്കുന്ന എല്ലാ ആഗ്രഹങ്ങളെയും പിഴുതെറിയുന്ന ഭഗവാന്റെ താമര പാദങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചാണ് ഇന്ദ്രിയങ്ങളെ ഫലപ്രദമായി നിയന്ത്രിക്കുന്നത്. അപ്പോൾ ഇവിടെ പ്രഭുപാദ ഉദാഹരണം കൊടുത്തിരിക്കുന്നു. എങ്ങനെയാണ് ധ്യാനം യതികൾ ആധ്യാത്മിക ലോകത്തിലേക്ക് പ്രവേശിക്കാനായിട്ട് എങ്ങനെ പരിശ്രമിക്കുന്നു എന്ന്. കാരണം ഭഗവാൻ അദ്ദേഹം ആധ്യാത്മിക ലോകത്തിൽ നമ്മളിൽ നിന്നും ഭൗതിക പ്രപഞ്ചത്തിൽ നിന്നും വളരെ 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 ദൂരെയാണെങ്കിലും ഹൃദയത്തിൽ ആ ഭഗവാനെ ധ്യാനിച്ച് ഭഗവാനുമായിട്ട് സാമീപ്യം അല്ലെങ്കിൽ ഭഗവാന്റെ സാമീപ്യത്തെ നേടുന്നു. അതിന് ഉദാഹരണമായിട്ട് പ്രഭുപാദ പറയുന്നത്, രാമ
കടൽക്കരയിൽ മുട്ടയിട്ടെങ്കിലും കടലിൽ വെള്ളത്തിൽ ഇരുന്നു കൊണ്ട് തന്റെ മക്കളെ ധ്യാനിക്കുന്നു എന്ന്. അതുപോലെ മത്സ്യം തന്റെ കുഞ്ഞുങ്ങളെ നോക്കി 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 അവയ്ക്ക് ആ മുട്ടകളെ വിരിയിക്കുന്നു. അതുപോലെ പക്ഷികളും അങ്ങനെ ആ മൃഗങ്ങളെല്ലാം തന്നെ അവയുടെ സമീപം ഇരുന്നു കൊണ്ടല്ല അവ മുട്ടകളെ എല്ലാം വിരിയിക്കുന്നത്. അതുപോലെ ഒരു ഭക്തൻ ഭഗവാൻ ദൂരെ ധാമത്തിലാണെങ്കിൽ കൂടെ ആ ഭഗവാനെ സ്വന്തം ഹൃദയത്തിൽ ധ്യാനിച്ച് ഭഗവാന്റെ സാമീപ്യത്തെ അറിയുന്നു. ധ്യാനത്തിലൂടെ ആമ അതിന്റെ സന്താനങ്ങളെ വളർത്തുന്നു, മത്സ്യം അതിന്റെ സന്താനങ്ങളെ നോക്കിക്കൊണ്ട് വളർത്തുന്നു, സ്പർശനത്തിലൂടെ പക്ഷികൾ തങ്ങളുടെ കുഞ്ഞുങ്ങളെ പരിപാലിക്കുന്നു. അതുപോലെ കൃഷ്ണാവബോധത്തിലുള്ള ഭക്തന് ഭഗവാന്റെ വാസസ്ഥലത്ത് നിന്ന് വളരെ വളരെ അകലെയാണെങ്കിലും നിരന്തരം ഭഗവാനെ കുറിച്ച് ചിന്തിച്ചുകൊണ്ട് കൃഷ്ണാവബോധത്തിൽ ഏർപ്പെട്ടുകൊണ്ട് ആ വാസസ്ഥലത്തേക്ക് സ്വയം ഉയരാൻ കഴിയും. അതാണ് ബ്രഹ്മനിർവാണം. സദാ പരമപുരുഷനിൽ മുഴുകിയിരിക്കുന്നത് മൂലം പ്രാപഞ്ചിക ക്ലേശങ്ങൾ തീണ്ടാത്ത ഈ അവസ്ഥയാണ് ബ്രഹ്മനിർവാണം. അതായത് ബ്രഹ്മപദം പ്രാപിക്കുക. ഭൗതിക പ്രപഞ്ചത്തിൽ ഉള്ളപ്പോൾ തന്നെ ബ്രഹ്മപദം പ്രാപിക്കുന്നത് എങ്ങനെ? സദാസമയവും ഭഗവാനെ കുറിച്ച് ചിന്തിച്ച് ആ ആധ്യാത്മികമായിട്ടുള്ള അതീന്ദ്രിയമായ അവസ്ഥയെ പ്രാപിക്കാനായിട്ട് സാധിക്കുന്നു. അടുത്ത 2 ശ്ലോകം 6ാമത്തെ അധ്യായത്തിലെ അഷ്ടാംഗ യോഗത്തെ കുറിച്ചാണ് പറയുന്നത്. അഷ്ടാംഗ യോഗി എങ്ങനെയാണ് തന്റെ ശരീരത്തെ ഉപേക്ഷിച്ച് ആധ്യാത്മിക ലോകത്തിലേക്ക് പ്രവേശിക്കുന്നത് എന്നിവിടെ പറയുന്നു. അഷ്ടാംഗ യോഗത്തിന്റെ വിവരണം 6ാമത്തെ അധ്യായത്തിലാണ്. സ്പർശാൻ കൃത്വാ ബഹിർബാഹ്യം ചക്ഷുശ്ചൈവാന്തരേ ഭ്രുവോഃ പ്രാണാപാനൗ സമോ കൃത്വാ നാസാഭ്യന്തരചാരിണൗ യതേന്ദ്രിയ മനോ ബുദ്ധിർ മുനിർമോക്ഷപരായണഃ വിഗതേച്ഛാ ഭയക്രോധോ യഹ സദാ മുക്ത ഏവ സഹ. ബാഹ്യ വിഷയങ്ങളെ എല്ലാം നിരോധിച്ചും പുരികങ്ങൾക്കിടയിൽ ദൃഷ്ടി ഉറപ്പിച്ചും ശ്വാസോച്ഛ്വാസങ്ങളെ നാസാദ്വാരങ്ങളിൽ സമനിലയിൽ നിർത്തിയും ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും ബുദ്ധിയെയും നിയന്ത്രിച്ച് മുക്തി ലക്ഷ്യമാക്കിയ യോഗി രാഗദ്വേഷങ്ങളിൽ നിന്നും ഭയത്തിൽ നിന്നും മോചനം നേടുന്നു. സദാ ഇതേ അവസ്ഥയിൽ പുലരുന്ന അയാൾ മുക്തനാണ് എന്ന്. അങ്ങനെ അയാൾ ഭൗതികതയിൽ നിന്ന് മോചനം നേടി അവസാനം ബ്രഹ്മപദം പോകുന്നു. അപ്പോൾ അത് അഷ്ടാംഗ യോഗത്തിന്റെ വിവരണമാണ് എന്ന് പറയുന്നു. കൃഷ്ണാവബോധം പരമോന്നതമായ വിമോചനത്തിന്റെ അതീന്ദ്രിയ സ്ഥാനം. അതിൽ ഇനി പറയുന്ന തിരിച്ചറിവുകൾ ഉൾപ്പെടുന്നു. ഒരാളുടെ ആത്മീയ സ്ഥാനം, പരമാത്മാവിന്റെ സ്ഥാനം മനസ്സിലാക്കുക, എല്ലായിടത്തും ഭഗവാന്റെ സാന്നിധ്യം അനുഭവിക്കാൻ യോഗ്യത നേടുകയും ചെയ്യുന്നു. അങ്ങനെ അഷ്ടാംഗ യോഗം 8 മാർഗങ്ങൾ അടങ്ങുന്നതാണ്. അഷ്ടാംഗ യോഗത്തിലൂടെ ഭയം, ആഗ്രഹം, കോപം എന്നിവയിൽ നിന്ന് മുക്തി നേടാൻ സാധിക്കുന്നു. ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും ബുദ്ധിയെയും നിയന്ത്രിക്കാൻ സാധിക്കുന്നു. അതീന്ദ്രിയ സാഹചര്യത്തിൽ പരമാത്മാവിന്റെ സാന്നിധ്യം അനുഭവിച്ച് അറിയാനായിട്ടും സാധിക്കുന്നു. അങ്ങനെ അഷ്ടാംഗ യോഗ പ്രക്രിയയിലൂടെ ക്രമേണ ആ യോഗി ധ്യാനത്തിലൂടെ ഭഗവാനെ സ്വന്തം ഹൃദയത്തിൽ ദർശിക്കുവാനായിട്ട് സാധിക്കുന്നു. പക്ഷേ എളുപ്പം കൃഷ്ണാവബോധമാണ് എന്നിവിടെ പ്രഭുപാദ പറയുന്നു. കൃഷ്ണാവബോധമുള്ള വ്യക്തി എപ്പോഴും ഭക്തി സേവനത്തിൽ മുഴുകിയിരിക്കുന്നതിനാൽ മറ്റേതെങ്കിലും ഇടപഴകലിൽ തന്റെ ഇന്ദ്രിയങ്ങൾ നഷ്ടപ്പെടാൻ സാധ്യതയില്ല. അതിനാൽ അഷ്ടാംഗ യോഗയേക്കാൾ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നതിനുള്ള മികച്ച മാർഗമാണ് ഭക്തിയുത സേവനം, കൃഷ്ണാവബോധം എന്ന് ഇവിടെ പറയുന്നു. അങ്ങനെ ഭഗവാനെ ആ ഭക്തൻ ശരിയായ വിധത്തിൽ മനസ്സിലാക്കുക. എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്? ഭോക്താരം യജ്ഞതപസാം സർവലോക മഹേശ്വരം സുഹൃതം സർവഭൂതാനാം ജ്ഞാത്വാമാം ശാന്തി പൃച്ഛതി. ഭഗവാനെ ശരിയായ വിധത്തിൽ മനസ്സിലാക്കുക. യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവും ദേവന്മാരുടെയും സർവലോകങ്ങളുടെയും അധിപനും എല്ലാ ജീവികളുടെയും സുഹൃത്തും അഭ്യുദയകാംക്ഷിയുമാണ് ഞാനെന്ന് മനസ്സിലാക്കിയ തികഞ്ഞ കൃഷ്ണാവബോധമുള്ള വ്യക്തി ഭൗതിക ക്ലേശങ്ങൾ ഒഴിഞ്ഞ് ശാന്തി നേടുന്നു. അപ്പോൾ കൃഷ്ണന്റെ പരമാധികാരം മനസ്സിലാക്കി അതിനനുസരിച്ച് പ്രവർത്തിക്കുന്നതിലൂടെ എങ്ങനെ ശാന്തി നേടാം എന്നാണ് ഇവിടെ പറയുന്നത്. ഞാനാണ് ഉടമസ്ഥൻ എന്നുള്ള ആ ഒരു ഉടമസ്ഥാവകാശം, അതായത് മിഥ്യ അഹങ്കാരം, ശരീരത്തിനോടുള്ള ശരീരത്തിനോടുള്ള ഉടമസ്ഥാവകാശം, ഇത് ഞാനാണ് ഇതിനെല്ലാത്തിനും ഉടമസ്ഥൻ എന്നുള്ള ആ ഉടമസ്ഥാവകാശം, ആ ബോധമാണ് നമ്മുടെ ശാന്തിയെല്ലാം നഷ്ടപ്പെടുന്നത്. ഇതെല്ലാം എന്റേതാണ്, ഞാനാണ് ഇതെല്ലാം ഉണ്ടാക്കിയത്. അങ്ങനെ ശരീരബോധത്തിൽ നമ്മൾ
പലതരത്തിലുള്ള ബന്ധങ്ങൾ ഉണ്ടാക്കുന്നു. അതിലൂടെയെല്ലാം നമ്മൾ ക്ലേശങ്ങൾ അനുഭവിക്കുന്നു. നേരെ മറിച്ച് ഒന്നും എന്റേതല്ല, ഈ ശരീരവും കൂടെ എന്റേതല്ല, ഭഗവാന്റേതാണ്, ഭഗവാന്റെ സേവനത്തിനുള്ളതാണ് എന്ന് മനസ്സിലാക്കുമ്പോൾ പരമമായ ശാന്തി നേടാനായിട്ട് നമുക്ക് സാധിക്കുന്നു. കൃഷ്ണാവബോധത്തിന്റെ ഒരു പ്രായോഗിക പ്രയോഗമാണ് പൂർണ്ണമായ അറിവിലുള്ള പ്രവർത്തനം എന്ന കർമ്മയോഗം. ശാശ്വത സേവകൻ എന്ന നിലയിലുള്ള ജീവാത്മാവിന്റെ സ്ഥാനത്തെ കുറിച്ചുള്ള ആ ഒരു അറിവാണ് ഈ അധ്യായത്തിലൂടെ ഭഗവാൻ നമുക്ക് പറഞ്ഞു തരുന്നത്. അതായത് നമ്മൾ ഭഗവത് അംശമാണ്, നമ്മുടെ സ്ഥാനം എന്നുള്ളത് ഭഗവാന്റെ ദാസനായിട്ടുള്ളതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. വിശുദ്ധനായ ഒരു ആത്മാവ് ഭഗവാന്റെ ഒരംശം എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ നിത്യദാസനായിരിക്കും. അവന്റെ കഷ്ടപ്പാടിന്റെ കാരണം മായയുമായുള്ള സമ്പർക്കം. അതായത് ഭഗവാനെ പോലെ നമ്മൾ ആകണം എന്നുള്ള ആഗ്രഹം മൂലം നമ്മൾ എന്ത് ചെയ്യുന്നു? ഭഗവാൻ ഭൗതിക പ്രപഞ്ചത്തിലേക്ക് നമ്മളെ പറഞ്ഞു വിടുന്നു. ഭഗവാനെ പോലെ ആകാൻ നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കുകയാണ്. എല്ലാത്തിന്റെയും ഉടമസ്ഥൻ ഭഗവാനാണ് എന്നുള്ള അറിവിൽ നിന്ന് നമ്മൾ സ്വയം എല്ലാത്തിന്റെയും ഉടമസ്ഥനാകാൻ ശ്രമിക്കുകയാണ്. ഭൗതിക പ്രകൃതിയെ നമ്മൾ നമ്മുടെ സ്വന്തം ഇന്ദ്രിയ സുഖഭോഗത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാനായിട്ട് പരിശ്രമിക്കുന്നു. അതാണ് നമ്മൾ മായയ്ക്ക് അടിമപ്പെടാനുള്ള കാരണം. അങ്ങനെ ഭഗവാനോടുള്ള ആഗ്രഹം മൂലമുള്ള മിഥ്യാബോധം, ഭഗവാനെ പോലെ ആകാനുള്ള ആഗ്രഹം, അതാണ് നമ്മളെ ബന്ധനത്തിലാക്കുന്നത്. എന്നാൽ കൃഷ്ണാവബോധം ഭൗതിക ലോകത്തിലെ ഒരു ആത്മീയ അനുഭവത്തിന്റെ ഉണർവ് നമ്മിലുണ്ടാക്കുന്നു. ഭൗതിക ലോകത്തിലാണെങ്കിലും ആ കൃഷ്ണാവബോധത്തിലുള്ള പ്രവർത്തനം നമ്മളെ ആത്മീയതയിലേക്ക് ഉയർത്തുന്നു. ഭൗതികതയുടെ അധികാര അതിർത്തിക്ക് അകത്തും കൃഷ്ണാവബോധം ഒരാൾക്ക് ആത്മീയ ജീവിതം നൽകുന്നു. ഭഗവാൻ ആരോടും പക്ഷപാതം കാണിക്കുന്നില്ല, മറിച്ച് നിങ്ങളുടെ സമീപനത്തിനനുസരിച്ച് പ്രതിഫലം നൽകുന്നു. ഭഗവാൻ ആരോടും പക്ഷപാതം കാണിക്കുന്നില്ല. 9-ാം അധ്യായത്തിൽ ഭഗവാൻ പറയുന്നുണ്ട്, സമോഹം സർവഭൂതേഷു നമേ ദേഷ്യോസ്തി ന പ്രിയഃ ഏ ഭജന്തി തു മാം ഭക്ത്യ. ഇതാണ് ഭഗവാൻ പറയുന്നത്. ഞാൻ എല്ലാവരോടും ഒരുപോലെയാണ് എനിക്ക് എന്റെ സമീപനം. പക്ഷേ ഏ ഭജന്തി തു മാം ഭക്തി, ആരാണോ എന്നെ ഭജിക്കുന്നത്, ഭഗവാൻ അവരോട് ഭഗവാൻ പ്രത്യേകമായിട്ട് പരിഗണന കൊടുക്കേണ്ടതുണ്ട്. കാരണം ഭഗവാനെ അറിഞ്ഞ് ഭഗവാനാണ് എന്റെ യജമാനൻ എന്ന് മനസ്സിലാക്കി ഭഗവാനെ സേവിക്കുന്ന ഭക്തനോട് ഭഗവാൻ പ്രത്യേകമായ പരിഗണന നൽകുന്നു. അല്ലെങ്കിൽ ഭഗവാൻ ആർക്കും സൂര്യന്റെ ചൂടും സൂര്യപ്രകാശവും വായുവും വെള്ളവും ഒന്നും പക്ഷപാതത്തിലൂടെ വിതരണം ചെയ്യുന്നില്ല. എല്ലാ ജീവജാലങ്ങൾക്കും ഒരേപോലെയാണ് ഭൗതികമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ലഭിക്കുന്നത്. ആർക്കും ഭഗവാൻ പക്ഷപാതം ചെയ്യുന്നില്ല. പക്ഷേ ഭഗവാന്റെ ഭക്തന്മാരെ ഭഗവാൻ സ്വയം പരിരക്ഷിക്കുന്നു. കൃഷ്ണാവബോധത്തിൽ അഷ്ടാംഗയോഗ യാന്ത്രികമായി പരിശീലിക്കുന്നു. ജീവിതത്തിന്റെ പരമോന്നതമായ പൂർണ്ണത എന്നുള്ളത് ഭക്തി സേവനത്തിന് മാത്രമേ മനുഷ്യന് ശാന്തി നൽകാൻ കഴിയൂ എന്നുള്ള അറിവാണ്. അപ്പോൾ ഭഗവാനെ ഭോക്താവായിട്ട് എല്ലാ യജ്ഞങ്ങളുടെയും, അതായത് നമ്മുടെ എല്ലാ കർമ്മങ്ങളുടെയും നമ്മുടെ എല്ലാ തപസ്സുകളുടെയും എല്ലാം ഭോക്താവ് ഭഗവാനാണ്. അദ്ദേഹത്തിന് വേണ്ടിയിട്ട് സമർപ്പിക്കാനുള്ളതാണ് നമ്മുടെ എല്ലാ കർമ്മങ്ങളും എന്ന് മനസ്സിലാക്കിക്കൊണ്ട്, പിന്നെ ഭഗവാനാണ് എല്ലാ ലോകത്തിന്റെയും ഈശ്വരൻ, അദ്ദേഹത്തിന്റെ ഉടമസ്ഥതയിലാണ് ഇതെല്ലാം നിലനിൽക്കുന്നത് എന്ന് മനസ്സിലാക്കുക. കൂടാതെ ഭഗവാനാണ് എല്ലാ ജീവജാലങ്ങളുടെയും ശരിയായിട്ടുള്ള അഭ്യുദയകാംക്ഷി. നമ്മളിപ്പോൾ നമ്മുടെ ബന്ധുക്കളും മിത്രങ്ങളും അവരാണ് നമ്മുടെ അഭ്യുദയകാംക്ഷി. നമുക്ക് വേണ്ടി അവർ പ്രവർത്തിക്കും, നമുക്ക് കഷ്ടങ്ങളൊന്നുമില്ലാതെ അവർ നോക്കിക്കൊള്ളും എന്ന് നമ്മൾ വിചാരിക്കുന്നു. എന്നാൽ വാസ്തവത്തിൽ ഭഗവാൻ ഒരേ ഒരാൾ മാത്രമാണ് ജീവാത്മാവിന്റെ ശരിയായിട്ടുള്ള അഭ്യുദയകാംക്ഷി. അതുകൊണ്ടാണ് അദ്ദേഹം ജീവാത്മാവ് ഏതെല്ലാം ശരീരം എടുക്കുന്നുവോ ആ ശരീരത്തിലെല്ലാം അദ്ദേഹം എന്തുകൊണ്ട് പരമാത്മാവായിട്ട് ജീവാത്മാവിനെ അനുഗമിക്കുന്നു? കാരണം അദ്ദേഹത്തിന് അറിയാം, അദ്ദേഹത്തിന്റെ സാമീപ്യം ഇല്ലാതെ ഭഗവാൻ ഇല്ലെങ്കിൽ ജീവാത്മാവ് ടോട്ടലി നിസ്സഹായനാണ് എന്ന് ഭഗവാൻ അറിയാം. അതുകൊണ്ട് അദ്ദേഹം നമ്മൾ എത്രമാത്രം ഭഗവാനെ പിന്തള്ളിയാലും ഭഗവാന് തിരിഞ്ഞു നിന്നാലും ഭഗവാൻ നമ്മുടെ ഒപ്പം എല്ലാ ശരീരങ്ങളിലും നമ്മളെ അനുഗമിക്കുന്നു. അതുകൊണ്ട് ഭഗവാനാണ് സുഹൃതം സർവഭൂതാനാം. അങ്ങനെ ഭഗവാനെ നമ്മൾ മനസ്സിലാക്കിയാൽ ശരിയായിട്ടുള്ള ശാന്തി നമുക്ക് ലഭിക്കുന്നു എന്ന് ഭഗവാൻ പറയുന്നു. അപ്പോൾ അതാണ് കൃഷ്ണാവബോധത്തിലുള്ള പ്രവർത്തനം, അതാണ് ഭഗവാൻ ആഗ്രഹിക്കുന്നത്.
അതാണ് ഈ ശ്ലോകത്തിലൂടെ ഭഗവാൻ പറഞ്ഞു തരുന്നത്. അതാണ് ശരിയായിട്ടുള്ള ഭക്തനാകാനുള്ള വഴിയായിട്ട് ഭഗവാൻ പറയുന്നത്. ഹരേ കൃഷ്ണ. ആർക്കെങ്കിലും എന്തെങ്കിലും സംശയങ്ങളോ ചോദ്യങ്ങളോ ഉണ്ടെങ്കിൽ ചോദിക്കും.